ജീവിതശൈലിയാണ് നമ്മുടെ ഈ മലബാർ മേഖലയാണെങ്കിലും കേരളമാണെങ്കിലും ഒക്കെ നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് ഈ ജീവിതശൈലി രോഗങ്ങൾ അതിക്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പം ചില ആളുകൾ പറയാറുണ്ട്, ഷുഗർ ഉണ്ടായതുകൊണ്ട് ഞാൻ എല്ലാ ഭക്ഷണം ഒഴിവാക്കി, പച്ചക്കറികൾ മാത്രമാക്കി, അല്ലെങ്കിൽ സീറോ കാർബോ, സീറോ കാർബോ എന്ന് പറഞ്ഞാൽ സീറോ ആയിട്ട് അരി ഭക്ഷണങ്ങൾ കഴിക്കുന്നു എന്നൊക്കെ പറഞ്ഞത്, ഞാൻ സീറോ ആക്കാന്നുള്ളതല്ല, ചോറ് ഒഴിവാക്കിയിട്ടുണ്ട്. പക്ഷെ ചപ്പാത്തി നല്ല രീതിയിൽ, രാവിലെ ചപ്പാത്തി, ഉച്ചക്ക് ചപ്പാത്തി, രാത്രി ചപ്പാത്തി എന്ന രൂപത്തിലാണ് കഴിക്കുന്നത്. പക്ഷെ അവർക്ക് തീരെ ഷുഗർ കുറയുന്നില്ല. ഷുഗർ ഉണ്ടായി കഴിഞ്ഞാൽ അത് നമ്മൾ കൃത്യമായിട്ട് നിയന്ത്രിച്ചിട്ടില്ലെങ്കിൽ, അതങ്ങനെ കൂടുതൽ കൂടിക്കൂടി പോവുകയാണെങ്കിൽ അതിൽ നിന്ന് പല അസുഖങ്ങളും ഉണ്ടാവും. ഹായ്, കോൺവ ഹെൽത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് ഡോക്ടർ ഹിഷാം സാറാണ്, ലൈഫ് കെയർ ഹോമിയോപ്പതി വണ്ടൂരിലെ ചീഫ് മെഡിക്കൽ ഓഫീസറാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്രമേഹം, ഫാറ്റി ലിവർ തുടങ്ങിയ അസുഖങ്ങളെ കുറിച്ചാണ്. അതിനെ കൂടുതലായിട്ടുള്ളത് എക്സ്പെർട്ടായിട്ട് ഡോക്ടർ തന്നെ പറഞ്ഞു തരും. സാറോടൊന്ന് ചോദിക്കാം, സാർ, നമ്മൾ ഇന്ന് നമ്മളെ കേരളത്തിൽ, കൊച്ചു കേരളത്തിൽ, കാരണം ഒരുപാട് ബാക്കിയുള്ള രാജ്യങ്ങളെയും ബാക്കി സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒരുപാട് ജനസംഖ്യ കുറവുള്ളൊരു സ്ഥലം തന്നെയാണ് കേരളം എന്ന് പറയുന്നത്. പക്ഷെ പ്രമേഹ രോഗികളുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ, അതായത് ഇന്ത്യയിലാണെങ്കിലും കേരളത്തിൽ, ലോകത്താണെങ്കിലൊക്കെ ഒരുപാട് ആളുകളുള്ള ഒരു ശതമാന കണക്കിൽ നോക്കുമ്പോൾ ഒരുപാട് ആളുകളുള്ള ഒരു കൊച്ചു കേരളം തന്നെയാണ്. അപ്പം അതിനെന്താണ്, എന്തുകൊണ്ടാണ് എന്നുള്ളത് സാർ ഒന്ന് ഡീറ്റെയിലാക്കാമോ? പ്രധാനമായിട്ട് നമ്മുടെ ജീവിതശൈലിയാണ്, കാരണം ഈ പ്രമേഹം എന്ന് പറഞ്ഞാൽ തന്നെ, ഡയബറ്റീസ് മെലിറ്റസ് എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു ജീവിതശൈലി രോഗമാണ് ഓട്ടോമാറ്റിക്കലി. കാരണം ജീവിതശൈലി രോഗങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ തന്നെ, നമ്മൾ പ്രധാനമായിട്ട് ഇപ്പോൾ ഏതൊരു സ്കൂൾ കുട്ടിയോട് ചോദിച്ചാൽ പോലും പറയുന്നതാണ് പ്രമേഹം, പ്രഷർ, ഇതൊക്കെ ജീവിതശൈലി രോഗങ്ങളാണ്. ജീവിതശൈലിയാണ് നമ്മുടെ ഈ മലബാർ മേഖലയാണെങ്കിലും കേരളമാണെങ്കിലും ഒക്കെ നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് ഈ ജീവിതശൈലി രോഗങ്ങൾ അതിക്രമിച്ചുകൊണ്ടിരിക്കുന്നു. കാരണം നമ്മുടെ ആ ഒരു രീതിയിലുള്ള ഒരു കൾച്ചറാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ആഹാര രീതിയാണെങ്കിൽ, നമ്മുടെ വ്യായാമം ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിൽ, നമ്മുടെ ഉറക്കമാണെങ്കിൽ, നമ്മളുടെ ജോലിയാണെങ്കിൽ, എല്ലാ കാര്യങ്ങളും അതിന് കാരണങ്ങളായിട്ട് വരുന്നുണ്ട്. ഇപ്പം പ്രധാനമായിട്ട് നമ്മൾ വാരി വലിച്ചു കഴിക്കുന്ന ആഹാര രീതി, അല്ലെങ്കിൽ പഞ്ചസാരയും ബേക്കറികളൊക്കെ കഴിക്കുന്ന രീതി, ഫാസ്റ്റ് ഫുഡിൻ്റെ ഉപയോഗമാണ്, കൂടുതലായിട്ട് ഫാസ്റ്റ് ഫുഡ് കഴിക്കുന്ന രീതി, ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ട്. അതുപോലെ പണ്ടൊക്കെ പറഞ്ഞാൽ നമ്മൾ പണ്ടത്തെ പോലെയും ഇപ്പോഴത്തെ കാലം ഒന്ന് അപേക്ഷിച്ച് താരതമ്യം ചെയ്യാൻ കഴിയില്ല. കാരണം എന്താ വെച്ചാൽ, അന്നൊക്കെ ഒരുപാട് ആളുകൾ നടത്തുണ്ടായിരുന്നു, അല്ലെങ്കിൽ നടത്തവും പല കാര്യങ്ങൾക്കും നടന്നായി പോയി. ഇന്ന് എല്ലാ കാര്യത്തിനും വാഹനങ്ങളാണ്, ബൈക്കാണ്, ആ ഒരു രീതി കൊണ്ട് എക്സസൈസ് തീരല്ല, ശരീരം തീരെ അളകുന്നില്ല. അത്തരത്തിലുള്ളൊരു ജീവിതശൈലിയാണ്. ശരീരം തീരെ അളകാത്തത് കാരണം നമ്മുടെ ശരീരത്തിൽ ഇത്തരത്തിലുള്ള കാർബോഹൈഡ്രേറ്റ് കഴിക്കുന്നതൊക്കെ അടിഞ്ഞു കൂടുന്നു, അത് പ്രമേഹം ഉണ്ടാകുന്നു, ഷുഗർ ഉണ്ടാകുന്നു. അപ്പോൾ പിന്നെ നമ്മൾ സാറ് പറയുന്നത്, നമ്മൾ ഈ ഒരു ലൈഫ് സ്റ്റൈൽ തന്നെയാണ് മെയിനായിട്ട് കോംപ്ലിക്കേഷൻ വരുന്നതെന്ന് പറഞ്ഞു. കാരണം ഇപ്പം പല ആളുകളും ഇരുന്നാണ് ജോലി, സ്ഥിരമായിട്ട് ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകളാണ്. പിന്നെ കാരണം അവർക്ക്, അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേറൊരു ഓപ്ഷൻ കൂടി ഇല്ല. അപ്പം അതൊക്കെ എങ്ങനെയാണ് നമുക്കൊരു പ്രധാനമായിട്ട് ഈ ഒരു ലൈഫ് സ്റ്റൈലിൽ നിന്ന് അവരൊന്ന് ഫുഡ് കൺട്രോൾ ചെയ്താൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണോ, എങ്ങനെയാണ് അതിൽ പ്രധാനമായിട്ട് ചെയ്യേണ്ടത്? ഇപ്പം മുമ്പത്തെ അപേക്ഷിച്ച് നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. കാരണം മുമ്പത്തെ കാലഘട്ടത്തെ പോലെയല്ല ഇപ്പോഴത്തെ കാലഘട്ടം ഉള്ളത്. നമ്മുടെ ജോലിയാണെങ്കിൽ അങ്ങനെയല്ല, നമ്മൾ ഓഫീസിൽ ഇരുന്നു കൊണ്ടുള്ള ജോലിയായിരിക്കും, ഫുൾ കമ്പ്യൂട്ടറിൻ്റെ മുമ്പിലുള്ള ജോലിയായിരിക്കും, മറ്റുള്ള ആക്ടിവിറ്റീസിലും നടക്കാനൊന്നും നമുക്ക് കഴിയില്ല. കാരണം നമ്മൾ രാവിലെ തിരക്ക് പിടിച്ച ജോലിയാണ്, വാഹനങ്ങളിൽ കാറിലും ഇതിലൊക്കെ ആയിട്ട് ഓഫീസിലൊക്കെ പോകുന്നു, ഒക്കെ കറക്റ്റായിരിക്കും. പക്ഷെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരാതിരിക്കാൻ പ്രധാനമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, അതിന് നമ്മൾ എക്സസൈസ് ആയിട്ട് നമ്മൾ ചെയ്യുക എന്നുള്ളതാണ് പ്രധാനമായിട്ട്. എക്സസൈസുകൾ ഇപ്പോൾ നമ്മൾ മുമ്പൊന്നും ഇത്തരത്തിലുള്ള ജിമ്മുകളോ എക്സസൈസ് സെൻ്ററുകളോ ഒന്നും ഇല്ലല്ലോ. ഇപ്പോൾ അത് എക്സസൈസുകളായിട്ട് വരുന്നു. ഇപ്പം ഞാനാണെങ്കിൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്യുന്നത് സൈക്ലിംഗ് ആണ്. ഡെയിലി രാവിലെ എഴുന്നേറ്റതിന് ശേഷം ഒരു മണിക്കൂർ, രണ്ട് മണിക്കൂർ സൈക്ലിംഗ് ചെയ്യുന്നു. നമുക്ക് എന്താണോ സ്യൂട്ടബിൾ ആയിട്ടുള്ളത്, നമ്മൾ അത് നമ്മുടെ ജോലിയെ അപേക്ഷിച്ചായിരിക്കാം, നമ്മളുടെ സമയത്തെ അപേക്ഷിച്ചായിരിക്കാം, നമുക്ക് പറ്റുന്ന സമയം രാവിലെയാണോ വൈകുന്നേരമാണോ, അതിനനുസരിച്ച് നല്ലൊരു എക്സസൈസ് കണ്ടെത്തുക. അത് ഓട്ടാവാം, നടത്താവാം, എന്തും ആവാം, ഫുട്ബോൾ കളിയൊക്കെ ആവാം, അതൊക്കെ അവനവൻ്റെ സൗകര്യത്തിനനുസരിച്ച് നമ്മൾ സെലക്ട് ചെയ്യുക. അങ്ങനെ എക്സസൈസ് ചെയ്യുന്നതിലൂടെ നമുക്ക് ആ ഒരു ജോലിയെ, സെഡൻറ്ററി ഹാബിറ്റ് ആണ് നിങ്ങൾ പറഞ്ഞു, ഇരുന്നു കൊണ്ടുള്ള ജോലിയാണെങ്കിൽ അവർക്കത് മാനേജ് ചെയ്യാൻ കഴിയും. ഷുഗർ വരാതിരിക്കാനാണെങ്കിലും, അപ്പം ഷുഗർ വന്ന ആളുകൾക്കാണെങ്കിൽ അത് കൺട്രോൾ ചെയ്യാനാണെങ്കിലൊക്കെ ആ രീതിയിൽ നമുക്ക് ഇതിനെ മാനേജ് ചെയ്യാൻ കഴിയുന്നത്. ഇപ്പം ഫുഡിന്റെ കേസ് എടുക്കുകയാണെങ്കിൽ, നമ്മളിപ്പോൾ കഴിക്കുന്നത് ഒരു, പല ആളുകളും ഇപ്പോൾ ഭയങ്കര ഹെൽത്ത് കോൺഷ്യസ് ആണ്. ഹെൽത്ത് കോൺഷ്യസ് എന്ന് പറഞ്ഞാൽ അവർ പച്ചക്കറികൾ കഴിക്കുന്നുണ്ട്, അവർ ചിക്കൻ തീരെ കഴിക്കുന്നില്ല, ഫാറ്റാണല്ലോ, കഴിക്കാൻ പാടില്ല, കോഴിമുട്ട കഴിക്കുന്നില്ല, അങ്ങനത്തെ കഴിക്കുന്നില്ല, വെറും പച്ചക്കറികൾ മാത്രം കഴിക്കുകയാണ്. പക്ഷേ അതൊക്കെ അതാണ്, ഈ പച്ചക്കറി ചിക്കൻ മാത്രമാണോ നമുക്ക് ഇത്രയും കൊളസ്ട്രോളും അല്ലെങ്കിൽ ഈ ഷുഗറൊക്കെ ഉണ്ടാക്കുന്നത്? അതിൽ നമ്മൾ പ്രധാനമായിട്ട് നമ്മളുടെ ഭക്ഷണ സംസ്കാരത്തിൽ ഏതെങ്കിലും ഒന്ന് ഒഴിവാക്കുക, പൂർണ്ണമായിട്ട് ഒഴിവാക്കുക എന്നുള്ളതല്ല,
ഒരു മധ്യമ നിലപാടാണ് ഇതിലൊക്കെ വേണ്ടത്. ഒരു കൃത്യമായിട്ടുള്ള ഒരു നിലപാട് നമ്മുടെ ഭക്ഷണത്തിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇപ്പൊ പഞ്ചസാര അമിതമായിട്ട് കഴിക്കുക, അത് കേടാണ്. അതുപോലെ അമിതമായിട്ട് ഫാസ്റ്റ് ഫുഡ് കഴിക്കുക. ഇപ്പൊ നമ്മൾ വല്ലപ്പോഴും ഒരു ഫാസ്റ്റ് ഫുഡ് കഴിക്കുന്നത് കൊണ്ട് ഇത് പ്രശ്നമില്ല, അങ്ങനെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷെ സ്ഥിരമായിട്ട് നമ്മൾ ഹോട്ടൽ ഫുഡ് കഴിക്കുന്നു, സ്ഥിരമായിട്ട് ഫാസ്റ്റ് ഫുഡ് കഴിക്കുന്നു, അല്ലെങ്കിൽ സ്ഥിരമായിട്ട് ഈ ജങ്ക് ഫുഡും അല്ലെങ്കിൽ പേസ്ട്രി ഈ കെമിക്കൽസ് ഒക്കെ അടങ്ങിയിട്ടുള്ള കോള ഡ്രിങ്ക്സ് കഴിക്കുന്നു, അത് ഇത്തരത്തിലുള്ള ഈ കോള ഡ്രിങ്ക്സ് കാർബോഹൈഡ്രേറ്റ് ഡ്രിങ്ക്സ് ഒക്കെ എന്ന് പറഞ്ഞാൽ ഷുഗർ ഉണ്ടാകാൻ ഭയങ്കര കാരണമാണ്. ഷുഗറിന് മാത്രമല്ല, കിഡ്നി ഡിസീസ് ആണെങ്കിലും ലിവർ ഡിസീസ് ആണെങ്കിലും ഒക്കെ കാരണം ഉണ്ടാവും. അപ്പം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കഴിക്കുന്ന ആഹാരം അതൊരു മധ്യമ നിലപാടില്, നമ്മൾ ഇപ്പം ചില ആളുകൾ പറയാറുണ്ട് ഷുഗർ ഉണ്ടായതുകൊണ്ട് ഞാൻ എല്ലാ ഭക്ഷണവും ഒഴിവാക്കി, പച്ചക്കറികൾ മാത്രമാക്കി, അല്ലെങ്കിൽ സീറോ കാർബോ എന്ന് പറഞ്ഞാൽ സീറോ ആയിട്ട് അരി ഭക്ഷണങ്ങൾ കഴിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. ഞാൻ സീറോ ആക്കുക എന്നുള്ളതല്ല, ഷുഗർ ഉള്ള ആളുകൾ അതിന്റെ അളവ് കുറക്കുക എന്നുള്ളത് ശരിയാണ്. അന്നജത ആണെങ്കിൽ കാർബോഹൈഡ്രേറ്റ് ആണെങ്കിലും അരിഭക്ഷണങ്ങളൊക്കെ അതിന്റെ അളവ് കുറക്കുക, ഈ ഇലക്കറികൾ പച്ചക്കറികളുടെ അളവൊക്കെ കൂട്ടുക. അങ്ങനെയാണ് ഏതൊരു ഭക്ഷണവും ഒഴിവാക്കേണ്ടതില്ല, കാരണം അതിനൊക്കെ കിട്ടേണ്ട ഘടകങ്ങൾ നമുക്ക് ആവശ്യമാണ്. ഇപ്പൊ പ്രോട്ടീൻ ആണെങ്കിലും വൈറ്റമിൻസ് ആണെങ്കിലും ഒക്കെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഒരുപാട് ഘടകങ്ങളുണ്ട്. അപ്പം നോൺ വെജ് ചിക്കൻ ആണെങ്കിലും എന്തെന്നാണെങ്കിലും നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളുണ്ട്. അപ്പം ഏതൊന്നും അമിതമാവാതെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള രീതിയിൽ കഴിക്കുക എന്നുള്ളതാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ, ഇപ്പം സാറ് പറഞ്ഞു നമ്മളിപ്പോൾ കേരളത്തിലെ മെയിൻ ആയിട്ടുള്ള ഒരു ഭക്ഷണ രീതി അറിയുന്നത് നമ്മളെ അരിഭക്ഷണം തന്നെയാണ്. ചോറ് എന്നല്ല, ചോറ് ചപ്പാത്തി ആണെങ്കിലും മില്ലറ്റ്സ് ആണെങ്കിലും ഇതൊക്കെ നമ്മളെ ഷുഗറിനെ എത്രത്തോളം ബാധിക്കുന്നുണ്ട്, അതിപ്പോൾ പല ആളുകൾക്കും ഉള്ളൊരു തെറ്റിദ്ധാരണ ആണോ എങ്ങനെയാണെന്നുള്ളത് അറിയില്ല. പല ആളുകളും പറയുന്നത് എന്ന് വെച്ചാൽ അരിഭക്ഷണം നമ്മൾ എന്തായാലും കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, പിന്നെ അരിഭക്ഷണം ഒഴിവാക്കിയിട്ട് ചപ്പാത്തി നല്ലോണം കഴിക്കുക, അതുകൊണ്ട് പിന്നെ നമുക്ക് ഷുഗർ കൂടിയ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. പിന്നെ ഞാൻ ചിക്കനും കാര്യങ്ങളൊക്കെ ഈ പറഞ്ഞ പോലെ ചിക്കനും കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്, പിന്നെ നല്ല രീതിയിൽ മധുരങ്ങൾ ബേക്കറി പലഹാരങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. പക്ഷേ എന്നാൽ പോലും പല ആളുകൾക്കും ഷുഗർ കുറയുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം അതുകൊണ്ട് അതെന്താണ് അങ്ങനെ ഒരു വിഷയം വരുന്നത്? പല ആളുകൾക്കും ഈ ചപ്പാത്തി അവർ നല്ലോണം എന്താണ് ചോറ് ഒഴിവാക്കിയിട്ടുണ്ട്, പക്ഷെ ചപ്പാത്തി നല്ല രീതിയിൽ രാവിലെ ചപ്പാത്തി, ഉച്ചക്ക് ചപ്പാത്തി, രാത്രി ചപ്പാത്തി എന്ന രൂപത്തിലാണ് കഴിക്കുന്നത്. പക്ഷെ അവർക്ക് തീരെ ഷുഗർ കുറയുന്നില്ല. അതിൽ പ്രധാനമായിട്ട് നമ്മൾ കഴിക്കുന്ന അളവും കൂടി ഒരു പ്രധാനമാണ്. നമ്മൾ കഴിക്കുന്ന ആഹാരമാണെങ്കിൽ ഇപ്പോൾ അരിഭക്ഷണവും ചപ്പാത്തിയും ഗോതമ്പും തമ്മിൽ മാറ്റം എന്ന് പറയുന്നത് ഗ്ലൈസീമിക് ഇൻഡെക്സ് ആണ്. ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടുക എന്ന് പറഞ്ഞാൽ അത്തരത്തിലുള്ള ആഹാരങ്ങൾ കഴിച്ചാൽ പെട്ടെന്ന് ഷുഗർ കയറും, അതെ, പെട്ടെന്ന് നമ്മുടെ ശരീരത്തിൽ ഷുഗർ കയറും. മറ്റത് വളരെ സ്ലോ ആയിട്ടുള്ള ഗ്ലൈസീമിക് ഇൻഡെക്സ് ആയിരിക്കും. ഇപ്പം എക്സാമ്പിൾ ആണെങ്കിൽ നമ്മുടെ രാഗി പോലെയുള്ളതാണെങ്കിൽ, ഇപ്പോൾ ഗോതമ്പാണെങ്കിൽ, അത് ഗോതമ്പോടാണ് ചപ്പാത്തി ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് ചപ്പാത്തി കഴിക്കാൻ തുടങ്ങുന്നത്. അത് ചപ്പാത്തിയിൽ ഷുഗർ ഇല്ലാത്തത് കൊണ്ടല്ല, ചപ്പാത്തിയിലും ഷുഗർ കണ്ടന്റ് ഉണ്ട്, കാർബോഹൈഡ്രേറ്റ് ഉണ്ട്. പക്ഷെ തമ്മിൽ ഭേദം തൊമ്മെന്ന് പറഞ്ഞ പോലെ നമ്മൾ കുറച്ചും കൂടി ബെറ്റർ ഇതാണ് എന്നുള്ളത് കൊണ്ടാണ് ഈ ചപ്പാത്തി കഴിക്കാൻ വേണ്ടി പറയുന്നത്. അതും അതിൽ കഴിക്കുന്ന അളവിലുണ്ട്. ഇപ്പോൾ അരിഭക്ഷണം പൂർണ്ണമായിട്ട് നമ്മൾ ഒരു നേരെങ്കിലും അരിഭക്ഷണം കഴിക്കാൻ പറയാറുണ്ട് ഉച്ചക്ക്. അപ്പോൾ അവിടെ നമ്മൾ കഴിക്കുന്ന അളവ് സാധാരണ രണ്ടോ മൂന്നോ കോരി കഴിക്കുന്ന ആൾ ഷുഗർ ഉണ്ടെങ്കിൽ ഒരു കോരി ആക്കി ചുരുക്കണം. ഓക്കെ, ഇപ്പം നമ്മൾ ചപ്പാത്തി ആക്കിയെന്ന് കരുതിയിട്ട് 10 ചപ്പാത്തിയും 12 ചപ്പാത്തിയും കഴിച്ചാൽ ആ സാധാരണ കഴിക്കുന്ന ചോറിനുള്ള അരിഭക്ഷണത്തിനുള്ള അത്രയും ചപ്പാത്തി ആയി കഴിഞ്ഞു. അപ്പം അതിലർത്ഥമില്ല. അപ്പം നമ്മൾ കഴിക്കുന്ന അളവ് രണ്ടോ മൂന്നോ ചപ്പാത്തി കഴിക്കുക, നമ്മുടെ ശരീരത്തിനനുസരിച്ചിട്ട്, ഓരോരുത്തരുടെ വെയിറ്റ് അനുസരിച്ചിട്ടാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അപ്പം നമ്മൾ കഴിക്കുന്നതിൻ്റെ അളവ് കുറക്കുക. ഈ അരിഭക്ഷണം കഴിക്കുകയാണെങ്കിൽ, ചോറ് കഴിക്കുകയാണെങ്കിൽ, അതുപോലെ ചപ്പാത്തി കഴിക്കുകയാണെങ്കിൽ, അതിൻ്റെ കൂട്ടത്തിൽ കഴിക്കുന്ന സൈഡ് ഡിഷ് ആയിട്ടുള്ളത് കൂടുതൽ കഴിക്കുക. അപ്പോൾ ഇലക്കറികളാവാം, പച്ചക്കറികളാവാം, അങ്ങനെ നാരുകൾ അടങ്ങിയിട്ടുള്ളതാവാം, ഇത് കൂടുതലായിട്ട് കഴിക്കുക. മറ്റ് പ്രോട്ടീൻസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ഇത് കൂടുതലായിട്ട് കഴിക്കുക. കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുള്ള ഈ അന്നജം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഇതിന്റെ അളവ് കുറക്കുക. അതായത് ഈ ചപ്പാത്തിയും ചോറുകളൊക്കെ കുറയ്ക്കുക. ഓക്കെ, ഈ യഥാർത്ഥത്തിൽ നമ്മൾ ഈ ഒരു ഭക്ഷണം കഴിക്കുമ്പോൾ എന്താണ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്നത്? കാരണം ഫുഡ് കഴിക്കുന്നുണ്ട്, പക്ഷേ പല ആളുകളും ഡിഫറൻസ് ആണ്. ചില ആളുകൾ പറയാറുണ്ട് ഞാൻ അത്രയും ചോറ് കഴിച്ചിട്ടുണ്ട്, എനിക്ക് ഷുഗറോ അല്ലെങ്കിൽ കൂടെ വേറെ ഒന്നും ചാടുന്നില്ല. പക്ഷേ ചില ആളുകൾക്ക് ഞാൻ കുറച്ചൊരു ഒരു ഒരു പിടി മറ്റേ ചോറേ കഴിക്കുന്നുള്ളൂ, പക്ഷേ ഞാനത് കഴിക്കുമ്പോഴേക്കും എൻ്റെ തടി കൂടുന്നുണ്ട്, എൻ്റെ ഷുഗർ ലെവൽ കൂടുന്നുണ്ട്, അതെന്തുകൊണ്ടാണ്? ഇത് പ്രധാനമായിട്ട് നമുക്ക് കോമൺ ആയിട്ട് പറയാൻ കഴിയുള്ളൂ ഒന്നാമത്. കാരണം ചില ആളുകൾക്കൊക്കെ പാരമ്പര്യമായിട്ടുണ്ടാവും, ചില ആളുകൾക്ക് ഭക്ഷണം കഴിക്കുന്നുണ്ടാവില്ല, പക്ഷെ പാരമ്പര്യമായിട്ട് ഷുഗറുള്ള ആളുകൾക്ക് ഷുഗർ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പാരമ്പര്യമായിട്ട് കൊളസ്ട്രോൾ ഉള്ള ആളുകൾക്ക് വേറെ പ്രത്യേകിച്ച് കാരണം ഉണ്ടാവണ്ട, നല്ല ഹെൽത്തി ഡയറ്റ് ആയിരിക്കും, പക്ഷെ അവർക്ക് ആ പാരമ്പര്യം ജനറ്റിക് ഫാക്ടർ കാരണം ഇത് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്താണോ നമ്മൾ കോമൺ ആയിട്ട് പറയാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത്തരത്തിലുള്ള ഡയബറ്റിക് ഉള്ള ആളുകൾ അല്ലെങ്കിൽ ഷുഗറുള്ള ആളുകൾ അവരുടെ ആഹാര രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അത് ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ട് പിന്നീട് വരുന്നതൊക്കെ നമ്മൾ പാരമ്പര്യമായിട്ടും പല കാരണങ്ങൾ കൊണ്ട് വരാം. നമ്മൾ ഭക്ഷണം കുറച്ച് കഴിക്കുന്നുള്ളൂ, പക്ഷേ എക്സസൈസ് തീരെ ഇല്ല,
അപ്പം എക്സസൈസ് തീരെ ഇല്ല എന്നുണ്ടെങ്കിലും ഈ കഴിക്കുന്ന കുറച്ച് ആഹാരമാണെങ്കിലും അത് അവിടെ സ്റ്റോർ ചെയ്ത് വെക്കും. ഇപ്പൊ നന്നായിട്ട് തടിയുള്ള ആളാണെങ്കിൽ അവർക്ക് കുറച്ച് ആഹാരമാണെങ്കിലും അത് അവിടെ സ്റ്റോർ ചെയ്ത് വെക്കുകയാണ്. നമ്മൾ നേരെ മറിച്ച് നമ്മൾ എക്സസൈസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്ന ആഹാരം പ്രോട്ടീൻ എത്ര ആയിക്കോട്ടെ, എനർജി എത്ര ആയിക്കോട്ടെ, കാർബോഹൈഡ്രേറ്റ് ആയിക്കോട്ടെ, അതിനനുസരിച്ചുള്ള വ്യായാമം കൂടെ എക്സസൈസ് കൂടെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് അവിടെ ന്യൂട്രലൈസ് ചെയ്ത് പോകും. നമ്മൾ കഴിക്കുന്ന ആഹാരം ഈ കാർബോഹൈഡ്രേറ്റ് അത് ഗ്ലൈക്കോജൻ ആയിട്ടാണ് നമ്മുടെ ശരീരത്തിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. അതാണ് ഈ ഗ്ലൈസിമിക് ഇൻഡെക്സ് എന്നാണ് പറഞ്ഞത്. ഇത് സ്റ്റോർ ചെയ്ത് വെക്കുന്നത് അമിതമായിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുമ്പോൾ അതാണ് തടി കൂടി കൂടി വരുന്നത്. കൂടുതലായിട്ട് ഈ കൊളസ്ട്രോളിലാറെ കൂടുതൽ പഞ്ചസാര അടങ്ങിയിട്ടുള്ള, മധുരം അടങ്ങിയിട്ടുള്ള, അന്നജം അടങ്ങിയിട്ടുള്ള ആഹാരങ്ങളാണ് കൂടുതൽ തടി കൂടാൻ വേണ്ടി സഹായിക്കുന്നത്. അതുകൊണ്ട് അത് അത്തരത്തിലുള്ള ആഹാരങ്ങൾ കുറക്കുക എന്നുള്ളത് മാത്രമല്ല, ആഹാരങ്ങൾ കുറക്കുന്നതോടൊപ്പം തന്നെ എക്സസൈസുകൾ ചെയ്യുക, അതുപോലെ കഴിക്കുന്ന ആഹാരത്തിന്റെ കൂടെ നേരത്തെ പറഞ്ഞ ഫൈബർ കണ്ടന്റ് ഒക്കെ ഉണ്ടല്ലോ ഈ ഇലക്കറികൾ പച്ചക്കറികൾ, ആ ഫൈബർ കണ്ടന്റ് കൂടുതലായിട്ട് കഴിക്കുക. കാരണം കഴിക്കുന്ന ആഹാരം കൃത്യമായിട്ട് ദഹനം നടക്കണം, പെട്ടെന്ന് ദഹനം നടന്നിട്ട് കൃത്യമായിട്ട് ദഹനം നടക്കാൻ വേണ്ടിയിട്ട് കൃത്യമായിട്ട് പ്രോസസ്സ് ചെയ്ത് ദഹനം നടക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇപ്പം പ്രത്യേകിച്ച് ദഹനത്തിന്റെ വിഷയങ്ങൾ പറഞ്ഞു. അപ്പോൾ നമുക്ക് പല ആളുകൾക്കും ഉള്ളൊരു പ്രശ്നം കൂടിയാണ് നമുക്ക് പിന്നെ ഗ്യാസ് ആയിട്ട്, അത് ഭക്ഷണം കഴിച്ച ഉടനെ എന്ത് ചെയ്യുക, ഭയങ്കരമായിട്ട് ഗ്യാസ് വരിക, അല്ലെങ്കിൽ എത്രയായിട്ടും ശോധന വരുന്നില്ല. ഇപ്പോൾ IBS എന്ന് പറയുന്നത് മാത്രമല്ല, പല ആളുകൾ പിന്നെ ഒരുപാട് 2-3 ദിവസം കൂടുമ്പോൾ മാത്രം ടോയ്ലറ്റ് പോകുന്നൊരു സിറ്റുവേഷൻ വരിക. അതൊക്കെ നമുക്ക് ഇത് എങ്ങനെയാണ്, അത് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രശ്നങ്ങൾ വരുന്നത്? ഇത് നമ്മുടെ ജീവിതശൈലി തന്നെയാണ് ഇതിനൊക്കെ കാരണം. പ്രധാനമായിട്ട് ഗ്യാസ്ട്രിക് സംബന്ധമായിട്ടുള്ള ഇതിനൊക്കെ ജീവിതശൈലി തന്നെയാണ് കാരണം. ഇപ്പം നമ്മൾ അരിഭക്ഷണം ഒഴിവാക്കുന്നു പറയുമ്പോൾ ചില ആളുകൾ നോൺ വെജ് മാത്രം കഴിക്കും. അത് മാത്രം കഴിക്കുമ്പോൾ അത് കൃത്യമായിട്ട് ദഹനം നടക്കാനുള്ള കാര്യങ്ങളവിടെ കൊടുക്കുന്നില്ല. അത് നേരത്തെ പറഞ്ഞ സൈഡ് ഡിഷായിട്ട് കഴിക്കുന്നതിനുള്ള ഫൈബർ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ കൊടുക്കുന്നില്ല. അപ്പൊ കൃത്യമായിട്ട് ദഹനം നടക്കണമെങ്കിൽ, നമ്മുടെ വയറിലെ ആമാശയത്തിൽ ദഹനം നടക്കണമെന്നുണ്ടെങ്കിൽ അവിടെ ഫൈബർ കണ്ടന്റ് നിർബന്ധമാണ്. ഇലക്കറികൾ, പച്ചക്കറികൾ, ഫ്രൂട്ട്സ്, സലാഡ്സ് ഇത് ധാരാളമായിട്ട് കഴിക്കാന്നുള്ളതാണ്. അത് നമ്മൾ അരിഭക്ഷണം കഴിക്കുകയാണെങ്കിലും ചപ്പാത്തി കഴിക്കുകയാണെങ്കിലും ഈ നോൺ വെജ് കഴിക്കണമെങ്കിലൊക്കെ അതിന്റെ കൂടെ ഈ സലാഡ്സ് കൂടെ കൂടുതൽ കഴിക്കുന്നത് കൃത്യമായിട്ട് ദഹനം നടക്കാൻ വേണ്ടി സഹായിക്കും. അതുപോലെ തന്നെ ആ സമയത്തുള്ള ഭക്ഷണമാണ്. അപ്പൊ നമ്മള് പ്രത്യേകിച്ച് കൃത്യമായിട്ടുള്ള സമയത്ത് കഴിക്കാതെ നമ്മൾ ജോലി തിരക്കാനൊക്കെ സ്ഥിരമായിട്ട് സമയം മാറുമ്പോൾ അത് അവിടെ ഗ്യാസ് ഉണ്ടാവുന്നു, ദഹനം നടക്കുന്നില്ല. കാരണം ദഹനം നടക്കാൻ വേണ്ടിയിട്ടുള്ള ദഹനരസം ആണല്ലോ ആമാശയത്തിൽ. അപ്പൊ ശരീരം കൃത്യമായിട്ട് എല്ലാ ദിവസവും ഒരേ സമയത്ത് തന്നെ ആഹാരം കഴിക്കുന്നുണ്ടെങ്കിൽ ആ സമയത്ത് ശരീരം ഓട്ടോമാറ്റിക് ആയിട്ട് ദഹനരസം ഉത്പാദിപ്പിക്കും. ആ ദഹനരസം കൃത്യമായിട്ട് അപ്പൊ ഉത്പാദിപ്പിക്കുന്ന കഴിയാത്തത് നമ്മൾ പല സമയങ്ങളായിട്ട് കഴിക്കുമ്പോഴാണ്. അങ്ങനെ പല സമയങ്ങളായിട്ട് കഴിക്കുന്നതും അമിതമായിട്ട് ഫാസ്റ്റ് ഫുഡ്, ജങ്ക് ഫുഡ് കഴിക്കുക, ഈ എരിവുള്ള സ്പൈസി ആയിട്ടുള്ള ആഹാരങ്ങൾ ധാരാളമായിട്ട് കഴിക്കുക, ഇതൊക്കെ ചെയ്യുമ്പോഴാണ് നാരുകൾ അടങ്ങിയുള്ള ഭക്ഷണം കഴിക്കാതിരിക്കുക, ഇതൊക്കെ ചെയ്യുമ്പോഴാണ് ഗ്യാസ്ട്രിക് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അതിനിടയിൽ ഒരു വിഷയം ഓർമ്മിപ്പിക്കുകയാണ്, അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ, ഈ പിന്നെ ഷുഗർ മാത്രമല്ല കൊളസ്ട്രോൾ ആണെങ്കിലും മറ്റ് ലൈഫ് സ്റ്റൈൽ ഡിസീസുകളാണെങ്കിലും പിന്നെ നമ്മളെ മറ്റ് ഏത് വിഷയമാണെങ്കിലും നമ്മളെ സാറെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അതിന് സാറെ കോണ്ടാക്ട് ചെയ്യാനുള്ള കോണ്ടാക്ട് നമ്പറൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും കൺസൾട്ടേഷൻ കൊടുക്കുന്നുണ്ട്. അത് പുറത്തുള്ള പല ആളുകൾക്കും, പുറത്ത് രാജ്യങ്ങളിലുള്ള ആളുകൾക്ക് പോലും വളരെ സുഖപ്രദമായ രീതിയിലാണ് സാറെ കൺസൾട്ടേഷൻ എടുത്തത്. അപ്പം ആ കാര്യങ്ങളൊക്കെ പിന്നെ ഡീറ്റെയിൽ അറിയണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാൽ മതി. നമുക്ക് ഏതായാലും ബാക്കിയുള്ള വിഷയത്തിൽ കടക്കാം. അപ്പം സാറിപ്പോൾ ഒരുപാട് ഈ ഗ്യാസ് പിന്നെ ഭയങ്കര ടൈമിങ്ങിൻ്റെ വിഷയങ്ങളൊക്കെ പറഞ്ഞു. പക്ഷേ നമ്മൾ ഈ ഒരു പിന്നെ ഷുഗർ കൂടിയാൽ, നമുക്കിപ്പം പല ആളുകൾക്കും 200-300 ഷുഗർ ഉണ്ടാവാറുണ്ട്, പക്ഷെ അത് കൂടിയാൽ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? പല ആളുകൾക്കും ഷുഗർ കൂടുന്നുണ്ട്, അതിന് മരുന്ന് കഴിക്കുന്നുണ്ട് എന്നല്ലാതെ ഇത് ഒരുപാട് കൂടിപ്പോയാൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത് അറിയില്ല. അതെന്തൊക്കെയാണ് ഈ ഷുഗർ എന്ന് പറഞ്ഞാൽ? ഒരു അടിസ്ഥാന രോഗമാണ് ഈ ഷുഗർ. ഉണ്ടായി കഴിഞ്ഞാൽ അത് നമ്മൾ കൃത്യമായിട്ട് നിയന്ത്രിച്ചിട്ടില്ലെങ്കിൽ അതങ്ങനെ കൂടുതൽ കൂടി കൂടി പോവുകയാണെങ്കിൽ അതിൽ നിന്ന് പല അസുഖങ്ങളും ഉണ്ടാവും. കോമൺ ആയിട്ട് ഷുഗറുള്ള ആളുകൾക്ക് ഉണ്ടാവുന്ന തലകറക്കാണെങ്കിലും ക്ഷീണമാണെങ്കിലും ആ സംബന്ധമായിട്ടുള്ളതുപോലെ വിശപ്പില്ലായ്മ, അതുപോലെ മൂത്രം ഇടക്കിടക്ക് ഒഴിക്കേണ്ട അവസ്ഥ വരിക, ക്ഷീണം, ശരീരം മെലിഞ്ഞൊട്ടി വരിക, ഇങ്ങനെയുള്ളൊക്കെ കോമൺ ആയിട്ടൊരു ഷുഗറിൻ്റെ ലക്ഷണങ്ങളാണ്. അതല്ലാതെ ഈ ഷുഗർ കൃത്യമായിട്ട് നിയന്ത്രിക്കാതിരിക്കുക, കൃത്യമായിട്ട് മരുന്ന് കഴിക്കേണ്ട അവസ്ഥയാണെങ്കിൽ മരുന്ന് കഴിക്കാതിരിക്കുക, ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ ആഹാരങ്ങൾ കൺട്രോൾ ചെയ്യാതിരിക്കുക, വ്യായാമം ചെയ്യാതിരിക്കുക ഒക്കെ ആണെങ്കിൽ അത് മറ്റു ഭീകരമായിട്ടുള്ള അസുഖങ്ങളിലൊക്കെ എത്തിച്ചേരും. ഇപ്പോൾ പ്രധാനമായിട്ട് ഷുഗറുള്ള ആളുകൾ കൃത്യമായിട്ട് മരുന്ന് കഴിക്കാതിരിക്കുകയാണ്, കൃത്യമായിട്ട് കൺട്രോൾ ചെയ്യാതിരിക്കുകയാണെങ്കിൽ അത് നമ്മുടെ കിഡ്നിയെ ബാധിക്കും, അത് നമ്മുടെ ലിവറിനെ ബാധിക്കും. അതുപോലെ അനാവശ്യമായി ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ ഡോക്ടർ കൃത്യമായിട്ട് ചെക്ക് ചെയ്യുന്നില്ല ഷുഗർ ഉണ്ടോ,
ഡോക്ടർ പോവാതെ കൃത്യമായിട്ട് ചെക്ക് ചെയ്യുന്നില്ല, അവര് സ്വയം മരുന്ന് കഴിച്ചോണ്ടിരിക്കുകയാണ്, അനാവശ്യമായിട്ട് അമിതമായിട്ടുള്ള മെഡിക്കേഷൻ നടത്താണ്, അത് നമ്മുടെ ലിവറിനെ ബാധിക്കും, അത് നമ്മുടെ കിഡ്നിയെ ബാധിക്കും. ഇങ്ങനെ ഈ ഒരു അസുഖം ഷുഗർ ഇനി കൃത്യമായിട്ട് നിയന്ത്രിക്കാതെ കൺട്രോൾ ചെയ്യാതിരിക്കുകയാണെങ്കിൽ അത് പിന്നീട് കിഡ്നി ഡിസീസ് ആയിട്ട് മാറും, ലിവർ ഡിസീസ് ആയിട്ട് മാറും, അറ്റാക്ക് കാർഡിയാക് സംബന്ധമായിട്ടുള്ളത് മാറും. കാരണം നമ്മുടെ രക്തത്തിൽ ഇത്തരത്തിലുള്ള കൊളസ്ട്രോൾ ഉണ്ടാവും, അതുപോലെ ഷുഗറുള്ള ആളുകൾക്കൊക്കെ രക്തത്തിൽ ബ്ലഡ് വെസൽസിലൊക്കെ ക്ലോട്ടുകൾ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെ അത് അറ്റാക്ക് ഉണ്ടാവാനും കാർഡിയാക് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടാവാനും ലിവർ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടാവാനും എല്ലാം അതിന് കാരണമായി. അപ്പോ ഈ ഒരു സാർ പറഞ്ഞു ഇത്രയും കോംപ്ലിക്കേഷൻ ഉണ്ട് എന്നുള്ളത് പല ആളുകൾക്കും അറിയില്ല. കാരണം അതിനെ കുറിച്ച് ഷുഗർ ഉണ്ടോ ചോദിച്ചാൽ ഉണ്ട്, അതിനെന്തൊക്കെ ചെയ്യണം എന്ന് ചോദിച്ചാൽ ഞാൻ ചോറ് ഒഴിവാക്കുന്നുണ്ട്, ചപ്പാത്തി കഴിക്കുന്നുണ്ട്, പിന്നെ അങ്ങനെ അങ്ങനെ തുടങ്ങിയിട്ടുള്ള കുറച്ച് മിഥ്യാധാരണകൾ ഒരുപാട് ആളുകളുടെ അടുത്ത് വരുന്നുണ്ട്. അത് പല മാഗസിൻസ് ആയാലും പല ഓൺലൈൻ പോർട്ടലുകളായാലും ഒക്കെ ഈ ഒരു ബുദ്ധിമുട്ട് പിന്നെ വിഷയങ്ങൾ ഇങ്ങനെ ആവശ്യമില്ലാതെ ഇൻഫർമേഷൻസ് കൊടുക്കുകയാണ്. അപ്പം അതിനൊക്കെ നമുക്ക് കൃത്യമായിട്ടുള്ളൊരു ഡോക്ടർ അടുത്ത് കൺസൾട്ടേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരു ഡയഗ്നോസ് ചെയ്തിട്ട് അതായിരിക്കും ഏറ്റവും പ്രോപ്പറായിട്ടുള്ളൊരു മെത്തേഡ് എന്ന് പറയുന്നത്. പക്ഷേ എന്നാൽ പോലും ഇപ്പോൾ പറഞ്ഞല്ലോ ഈ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ പറഞ്ഞല്ലോ, അപ്പോൾ ഇങ്ങനെ ബുദ്ധിമുട്ടുകൾ അതായപ്പോൾ ലിവറിന് ഡിസീസുകൾ അതൊക്കെ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു ഷുഗർ കൂടുന്നുകൊണ്ട് വരുന്നത്? ഇപ്പം ഷുഗർ കൂടുന്നതുകൊണ്ട് ഇപ്പം നമ്മൾ ശരീരത്തിൻ്റെ മൊത്തം ഹോർമോൺസിനൊക്കെ അത് ബാധിക്കുകയാണ്, നമ്മുടെ ശരീരത്തിൻ്റെ മൊത്തം പ്രവർത്തനങ്ങളെ ബാധിക്കുകയാണ്. കൃത്യമായിട്ട് ഈ ഡയബറ്റിക് ഉള്ള ആളുകൾ, പ്രമേഹമുള്ള ആളുകളാണെങ്കിൽ ആ പ്രമേഹം കുറേ കാലം ഇങ്ങനെ നീണ്ടു നിൽക്കുമ്പോൾ അത് നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഘടകങ്ങളെയും ബാധിക്കും. കാരണം അതെല്ലാ ഒരു സിസ്റ്റമാറ്റിക് ഡിസീസ്, സിസ്റ്റമിക് ഡിസീസ് എന്ന് അതിനൊക്കെ പറയാം ഇതിലെ ഷുഗറിനൊക്കെ ആണെങ്കിൽ. കാരണം നമ്മുടെ എല്ലാ ഭാഗങ്ങളെയും, ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളെയും, എല്ലാ ഹോർമോൺസിനെയും, എല്ലാ നാഡീവ്യവസ്ഥയും ഇത് ബാധിക്കുന്നുണ്ട്. ഇപ്പം നമ്മളിപ്പം ഷുഗർ ആണെങ്കിൽ അത് നമ്മുടെ പാൻക്രിയാസിനെ ബാധിക്കും. പാൻക്രിയാസിന് പ്രധാനമായിട്ട് കാരണം ഇൻസുലിൻ്റെ കുത്തിവെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇൻസുലിന് റെസിസ്റ്റൻസ്, ഇൻസുലിന് അഭാവം കൊണ്ടാണ് നമ്മുടെ ശരീരത്തിലുള്ള ഇൻസുലിൻ വർക്ക് ചെയ്യുന്നില്ല, പാൻക്രിയാസ് കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നില്ല, കൃത്യമായിട്ട് നമ്മൾ കഴിക്കുന്ന ആഹാരത്തെ ഗ്ലൈക്കോജനാക്കി മാറ്റാൻ കഴിയുന്നില്ല. അതൊക്കെയാണ് ഇതിൻ്റെ പ്രശ്നം. അപ്പോൾ അത് ആകുമ്പോൾ കൃത്യമായിട്ട് ഈ ഹോർമോൺസുകളുടെ പ്രശ്നം ഉണ്ടാകുന്നു, കൃത്യമായിട്ട് ഈ ഷുഗർ ഉണ്ടാകുന്നത് കൊണ്ട്, അമിതമായി ഷുഗർ ഉണ്ടാകുന്നത് നേരത്തെ പറഞ്ഞ പോലെ ഈ ക്ലോട്ട്സ് കാര്യങ്ങളൊക്കെ രക്തത്തിലൊക്കെ ക്ലോട്ട്സ് ഉണ്ടാകുന്നു, കൊളസ്ട്രോൾ ഉണ്ടാകാൻ കാരണമാവുന്നു. നേരത്തെ പറഞ്ഞ പോലെ എക്സസൈസും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടും ഈ അമിതമായിട്ടുള്ള ഷുഗറും കാര്യങ്ങളൊക്കെ കഴിക്കുന്നതുകൊണ്ടൊക്കെ ഈ ക്ലോട്ട്സ് കാര്യങ്ങളൊക്കെ നമ്മുടെ ബ്ലഡ് വെസൽസിൽ ഉണ്ടാകുന്നു, രക്തത്തിൽ അമിതമായിട്ട് ഷുഗറിൻ്റെ കണ്ടൻറ്റ് കൂടിക്കൂടി വരുന്നു. അപ്പോൾ ഷുഗറിൻ്റെ കണ്ടൻറ്റ് കൃത്യമായിട്ട് നിയന്ത്രിച്ച് ഗ്ലൈക്കോജനൊക്കെ സ്റ്റോർ ചെയ്യുന്നതിന് പകരം ഷുഗറിൻ്റെ കണ്ടൻറ്റ് കൂടുതലായിട്ട് നമ്മളെ രക്തത്തിൽ കൂടുന്നതിലൂടെ ഈ ലിവറിനെ അത് ബാധിക്കുന്നു. അപ്പോൾ കൃത്യമായിട്ട് അത് ലിവറിന് ഇപ്പം ഏതൊരു പ്രയാസം ഉണ്ടെങ്കിലും, അത് ഏതൊരു മരുന്ന് കഴിക്കുകയാണെങ്കിലും, ഏതൊരു പ്രശ്നം ഉണ്ടെങ്കിലും അതിനൊക്കെ ബാധിക്കുന്നത്, അതിനൊക്കെ ന്യൂട്രലൈസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത് നമ്മുടെ ലിവറാണ്. ലിവറാണ് ഏതൊരു പോയിസൺ കാര്യത്തെയും നമ്മുടെ വലിച്ചെടുത്ത് നമ്മുടെ ശരീരത്തെ മാനേജ് ചെയ്യുന്ന ലിവറാണ്. അപ്പം ഷുഗർ കൂടുതൽ ക്രമാതീതമായിട്ട് രക്തത്തിൽ കൂടി നിൽക്കുമ്പോൾ, ഈ ശരീരത്തിൽ ക്ലോട്ടുകൾ ഉണ്ടാകുമ്പോൾ, ഇങ്ങനെ കൊളസ്ട്രോൾ ഉണ്ടാകുമ്പോൾ, ഇതൊക്കെ നമ്മുടെ ലിവറിനെ ബാധിക്കുന്നു. അമിതമായിട്ടുള്ള മരുന്ന്, നേരത്തെ പറഞ്ഞ പോലെ അമിതമായിട്ട് ഡോക്ടറുടെ നിർദ്ദേശം ഇല്ലാതെ അമിതമായിട്ട് മരുന്ന് ഇതിനെ കഴിക്കുമ്പോൾ, കുറേ വർഷങ്ങളായിട്ട് ഇപ്പം 20-30 വർഷമൊക്കെയായിട്ട് മരുന്ന് കഴിക്കുന്നവരുണ്ട്. ഇപ്പം ഇൻസുലിൻ പോലെയല്ല മരുന്ന് എന്ന് പറയുമ്പോൾ, മരുന്ന് കഴിക്കുമ്പോൾ ആ മരുന്നിന് ഒരു സൈഡ് എഫക്റ്റ് ഉണ്ടാവും, കൃത്യമായിട്ട് മരുന്നിൻ്റെ അടിയിൽ എഴുതിയിട്ടുള്ള അവരുടെ സൈഡ് എഫക്റ്റ്. അതങ്ങനെ 20-30 വർഷമായിട്ട് മരുന്ന് കഴിക്കുമ്പോൾ ആ മരുന്നിൻ്റെ സൈഡ് എഫക്റ്റാണ് ഈ ലിവറിനെ ബാധിക്കുക എന്ന് പറയുന്നത്. അങ്ങനെയാണ് ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടാണ് ലിവറിനെ അത് ബാധിക്കുന്നത്. അതെ, ഇപ്പൊ സാറ് പറഞ്ഞു ഇൻസുലിന് മരുന്നിന് അത്ര സൈഡ് എഫക്ട്സ് ഇല്ലാന്ന് പറഞ്ഞു. പക്ഷെ പല ആളുകളെയും തെറ്റിദ്ധാരണ എന്ന് പറയുന്നത് ഈ മരുന്നൊക്കെ കഴിക്കുന്നത് പിന്നെ അതുകൊണ്ടാണ് കിഡ്നി നശിച്ചു പോകുന്നതെന്നുള്ളതാണ്. അതായത് ഷുഗർ ഉണ്ടോ ഇല്ല എന്നുള്ളതൊന്നും ആളുകൾ ചിന്തിക്കുന്നില്ല. അതിപ്പോ ഹൈപ്പർ ടെൻഷൻ ആയാലും കൊളസ്ട്രോളിലൊക്കെ മരുന്ന് കഴിച്ചാല് അതുകൊണ്ടാണ് കിഡ്നി നശിച്ചു പോകുന്നത്, അല്ലെങ്കിൽ അതുകൊണ്ട് നമ്മളെ ഹാർട്ട് ഫെയിലിയർ വരുന്നത്, അങ്ങനെ തുടങ്ങിയിട്ടുള്ളൊരു മിഥ്യാധാരണകളുണ്ട്. അപ്പം ഈ മരുന്ന് കഴിക്കുന്നത് ആക്ച്വലി ഇതിന് ഇങ്ങനെ ആദ്യം ഉണ്ടാക്കുന്നത് കിഡ്നിയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണോ, അതല്ലെങ്കിൽ ഷുഗർ കുറയ്ക്കുകയാണോ, അതിൻ്റെ ഒരു കൺസംപ്ഷൻ ഒരുപാട് ആളുകൾക്കുണ്ട്. അപ്പം അതൊന്ന് സാർക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുത്താൽ ഒരുപാട് ആളുകൾക്ക് ഹെൽപ്പായിരിക്കും. അതിലെന്താ വെച്ചാൽ, ഒന്നാമത് പ്രധാനമായിട്ട് ഈ മരുന്ന് കഴിക്കുന്ന, നമ്മൾ നേരത്തെയൊക്കെ ഞാൻ പറഞ്ഞു ഈ ഷുഗർ കൺട്രോൾ ചെയ്യുക എന്ന് പറയുന്നത്, അപ്പം ഷുഗർ കുറച്ച് നിർത്തണം. അപ്പം ഷുഗർ കുറച്ച് നിർത്തിയിട്ടില്ലെങ്കിൽ അത് ഈ പറഞ്ഞ പോലെ അത് കൊളസ്ട്രോൾ ഉണ്ടാവാനും ലിവറിനെ ബാധിക്കാനും കിഡ്നിനെ ബാധിക്കാനും നമുക്കറിയാലോ സൈലൻറ്റ് അറ്റാക്ക് ഉണ്ടാവും. എന്താ വെച്ചാൽ ഷുഗർ ഉണ്ട്, അറ്റാക്ക് വന്ന് അറിഞ്ഞില്ല, മരിച്ചുപോയി. അപ്പം ഇങ്ങനെ പല കാരണങ്ങളുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ആ ഉള്ള ഷുഗറിനെ കുറച്ച് നിർത്തണം. അപ്പോൾ രക്തത്തിൽ ഷുഗറിൻ്റെ അളവ് ക്രമാതീതം, നേരത്തെ പറഞ്ഞു, ക്രമാതീതമായി കൂടി നിൽക്കുമ്പോഴാണ് ഈ ലിവറിനെ എല്ലാത്തിനും ബാധിക്കുന്നത്. അങ്ങനെ രക്തത്തിൽ ഷുഗറിൻ്റെ അളവ് കൂടി നിൽക്കാതെ അതിനെ കുറച്ച് കൊണ്ടുവരണം. അതിന് കുറച്ച് കൊണ്ടുവരണമെങ്കിൽ ഭക്ഷണത്തിൽ നിയന്ത്രിക്കണം, എക്സസൈസ് ചെയ്യണം, അതുപോലെ മരുന്നും കഴിക്കേണ്ടി വരും. അത് ഏതൊരാൾക്കും അവർക്ക് ഇഷ്ടമുള്ള ചികിത്സാ രീതികളായിരിക്കും എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ മരുന്ന് കൃത്യമായിട്ട് ആ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം, എന്നോ ഒരു 5-6 വർഷം മുമ്പ് 10 വർഷം മുമ്പ് ഡോക്ടർ എഴുതുന്ന മരുന്ന് ഇപ്പോഴും കഴിക്കുക എന്നുള്ളതാണ് തെറ്റ്. അതെ,
കൃത്യമായിട്ട് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കഴിക്കുന്ന മരുന്നുകളാവുമ്പോൾ അത് ആ രോഗിക്ക് അനുയോജ്യമായിട്ടുള്ള മരുന്നുകളായിരിക്കും ഡോക്ടർ തരിക. അപ്പൊ ഏതൊരു മരുന്നാവുമ്പോൾ ഇപ്പൊ ഈ പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള ഈ ഡയബറ്റിക്കിനൊക്കെ പോലെയുള്ള മരുന്നുകള് സൈഡ് എഫക്റ്റുകൾ ഉണ്ടാവും. പക്ഷെ അത് അമിതമായിട്ട് ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ ഒരുപാട് കാലം കഴിക്കുമ്പോഴാണ് ഉണ്ടാവുക. നമ്മൾ ഡോക്ടർ കണ്ടിട്ട് കൃത്യമായിട്ടുള്ള അളവില് ഇപ്പൊ അയാളുടെ ശരീരത്തിന്റെ വെയിറ്റ് അനുസരിച്ചിട്ട് അയാൾ ഇത്ര കാലം കഴിച്ചു, ഇനി മരുന്ന് പറ്റുമോ പറ്റൂലേ, അപ്പൊ അതായത് ഡോക്ടർക്ക് അറിയാം. അപ്പൊ അതില്ലാതെ നമ്മൾ എന്നോ ഡോക്ടറെ കണ്ടു എന്നോ മരുന്ന് എഴുതുന്നു, അത് ഫാർമസിയിൽ പോയി നിരന്തരമായിട്ട് കഴിക്കുമ്പോൾ ആ മരുന്നാണ് അങ്ങനെ അമിതമായിട്ട് അനാവശ്യമായിട്ട് കഴിക്കുന്ന മരുന്നാണ് നമ്മുടെ ലിവറിനെ ബാധിക്കുക. അല്ലാതെ കൃത്യമായിട്ട് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കഴിക്കുന്ന മരുന്ന് നമ്മുടെ ഷുഗറിനെ കൃത്യമായിട്ട് കുറക്കുകയാണ് ചെയ്യുക. ഷുഗറിനെ കുറക്കുന്നത് മറ്റുള്ള അസുഖങ്ങളെയൊക്കെ ഇല്ലാതെയൊക്കെയാണ് ചെയ്യുക. അതെ, അപ്പോ സാർ പറയുന്നത് കൃത്യമായിട്ട് മരുന്നെടുക്കുന്നതുകൊണ്ട് വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല, അത് കൃത്യമായിരിക്കണം എന്നാണ് സ്പെസിഫൈ ചെയ്ത് പറയേണ്ടത്. അപ്പോ ഒരാള് ഇപ്പൊ വരികയാണെങ്കിൽ, ഒരു പേഷ്യന്റ് വരികയാണെങ്കിൽ, അവർ എത്ര കാലം കൂടുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരാൾ ഷുഗർ പേഷ്യന്റ് ആണെന്ന് മനസ്സിലായി, അവർ കുറച്ച് കുറച്ച് മരുന്നൊക്കെ എടുക്കാൻ തുടങ്ങി, പിന്നെ ചെറിയ ചെറിയ ഡോസുകൾ, ഒരുപാട് വലിയ ഡോസുകളല്ല, ചെറിയ ചെറിയ ഡോസുകളാണ് എടുത്തത്, പിന്നീട് അതിൽ കൂട്ടൻ്റെയോ കുറക്കൻ്റെയോ വരുന്നത് ഒക്കെ എങ്ങനെയാണ്? അതായത് എത്ര സമയം കൂടുമ്പോൾ ഇതൊന്ന് ചെക്ക് ചെയ്യുകയും ഇതിൻ്റെ ഒരു ബ്ലഡ് ടെസ്റ്റ് നടത്തിയിട്ട് പിന്നെ നമുക്ക് ഇത് ഷുഗറിൻ്റെ പിന്നെ ഗുളികൻ്റെ എമൗണ്ട് കൂട്ടണോ അല്ലെ കുറയ്ക്കണോ, അതല്ല ഇൻസുലിൻ എടുക്കണോ എന്നുള്ളതൊക്കെ, അപ്പോൾ അതെങ്ങനെയാണ്, അതിൻ്റെ ഒരു കാലാവധി ഏതൊരു സമയപരിധിയിലാണ് ആളുകൾ ചെയ്യേണ്ടത്? ഇത് ഷുഗർ എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ്, ഇപ്പൊ എത്രത്തോളം ക്രോണിക് ആണോ, ഇത് ഇപ്പൊ തുടങ്ങിയിട്ടുള്ളോ, ഒരുപാട് വർഷങ്ങളായിട്ടുണ്ടോ എന്നുള്ളതൊക്കെയാണ്. ഒരുപാട് വർഷങ്ങളായിട്ടുണ്ട് മരുന്നൊന്നും ആക്ട് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ചിലപ്പോൾ ഇൻസുലിൻ തന്നെ വേണ്ടി വരും. ആ ഇൻസുലിൻ തന്നെ കുത്തി വെച്ചാൽ മാത്രമേ അതും എത്രത്തോളം യൂണിറ്റ് ഉണ്ട് ആ മരുന്ന് യൂണിറ്റ് കൂട്ടിക്കൂട്ടിയൊക്കെ വരേണ്ടി വരും, അത്രത്തോളം ഡിപ്പെൻഡൻ്റ് അല്ല എന്നുണ്ടെങ്കിൽ. അതുപോലെ അത്രത്തോളം ഒരു ഭക്ഷണത്തിലോ എക്സസൈസിലോ ഒന്നും കൺട്രോൾ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ആയിട്ട് വരും. പക്ഷേ ഞാൻ സാധാരണ ഞാൻ ഹോമിയോ ട്രീറ്റ്മെന്റ് ചെയ്യുമ്പോൾ ഹോമിയോപ്പതി മരുന്ന് കൊടുക്കുന്ന സമയത്താണെങ്കിൽ അത് അവർക്ക് കൃത്യമായിട്ട് ഇപ്പം അവരുടെ ഏജ് ഫാക്ടർ ഒരു ഫാക്ടറാണ്, അതുപോലെ അവർക്ക് എത്ര ഷുഗർ ഉണ്ട് എന്നുള്ളൊരു ഫാക്ടറാണ്, അവർ എക്സസൈസ് ചെയ്യുന്നുണ്ടോ അതുപോലെ ഭക്ഷണത്തെ കൺട്രോൾ ചെയ്യുന്നുണ്ടോ എന്നൊരു ഫാക്ടറാണ്. അതിനനുസരിച്ച് നമ്മൾ മരുന്ന് കൊടുക്കുമ്പോൾ കൃത്യമായിട്ട് നിർബന്ധമായിട്ട് 3 മാസം കൂടുമ്പോൾ ഒരിക്കലും ഇത് ടെസ്റ്റ് ചെയ്യും, വീണ്ടും റീടെസ്റ്റ് ചെയ്യും, ഇല്ല ഇത് കുറവുണ്ടോ, ഇത് കൃത്യമായി കുറയുന്നുണ്ടോ, അപ്പം എന്നിട്ട് അവർ എക്സസൈസ് ചെയ്യുന്നുണ്ടോ മരുന്ന് ഭക്ഷണത്തിൽ കുറക്കുമെന്ന് ചോദിക്കും. അങ്ങനെ അത് ഷുഗർ കുറയുന്നുണ്ടോ നോക്കും, ഷുഗർ കുറയുന്നുണ്ടെങ്കിൽ ആ മരുന്ന് തന്നെയായിരിക്കും നമ്മൾ വീണ്ടും റിപ്പീറ്റ് ചെയ്യുക. ഇനി ആ മരുന്ന് റെസ്പോണ്ട് ഇല്ലെങ്കിലാണ് അതിൻ്റെ ഡോസ് കൂട്ടലും പൊട്ടൻസി കൂട്ടുകയൊക്കെ ചെയ്യുക. അത് കൃത്യമായിട്ട് ഷുഗർ ഉള്ള ആളുകളാണെങ്കിൽ, സ്ഥിരമായിട്ട് ഷുഗർ ഉള്ള ആളുകൾക്ക് 3 മാസം കൂടുമ്പോൾ ചെയ്യും. ഇനി അത് കുറെ കാലമായിട്ട് മരുന്ന് കഴിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ 6 മാസം കൂടുമ്പോൾ എന്തായാലും ഷുഗർ ചെയ്യും. സാധാരണഗതിയിൽ നമ്മൾ പറയാം 3 മാസം കൂടുമ്പോൾ നിർബന്ധമായിട്ടും ചെയ്യണമെന്നാണ്. ഇനി തുടക്കമുള്ള സ്റ്റേജുകളൊക്കെ ആണെങ്കിൽ, ഇപ്പൊ തുടക്കം മരുന്ന് കഴിക്കാൻ തുടങ്ങുകയാണെങ്കിൽ മാസം മാസം തന്നെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പറയും. അതും സാധാരണ ഫാസ്റ്റിംഗ് FBS എന്ന് പറയാം, അഥവാ നമ്മൾ വെറും വയറ്റിൽ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ചെയ്യുന്ന ടെസ്റ്റ്. ഇനി ഒരു ആവറേജ് നോക്കാൻ വേണ്ടിയുള്ള ടെസ്റ്റ് ഉണ്ട്, ഒരു 3 മാസം കൂടുമ്പോൾ നോക്കുന്ന ടെസ്റ്റ് ഉണ്ട്, HbA1c എന്നാണ് അതിന് പറയാം. ഈ HbA1c ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പറയാം. അപ്പൊ ഒരു ആവറേജ് ലാസ്റ്റ് ഒരു 3 മാസത്തിൽ ഷുഗർ ഉണ്ടായിട്ടുണ്ടോ, ഉണ്ടായിരുന്നോ, ഉണ്ടെങ്കിൽ അത് എത്രത്തോളം ആണ്, ഒരു 6-ന്റെ മേലെ പോയിട്ടുണ്ടെങ്കിൽ അത് കുറച്ചുകൂടി സീരിയസ് ആണ്. അപ്പൊ അതുണ്ടോ ഇല്ലേ എന്നൊക്കെ നോക്കാൻ വേണ്ടിട്ട് ആ ടെസ്റ്റ് കൂടി ചെയ്ത് കൊടുക്കും. അങ്ങനെ അതിനനുസരിച്ചായിരിക്കും നമ്മുടെ ട്രീറ്റ്മെന്റ് പ്ലാന്. ട്രീറ്റ്മെന്റ് എത്ര കഴിക്കണം, ഇനി മരുന്ന് കൂട്ടണോ കുറക്കണോ, എങ്ങനെ ബാക്കി കാര്യങ്ങൾ പ്ലാൻ, വേറെ എന്തൊക്കെ പ്ലാനിൽ മാറ്റം വരുത്തണം എന്നൊക്കെ നമ്മൾ തീരുമാനിക്കാം. ഇതിൽ തന്നെ എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു തെറ്റിദ്ധാരണ, നമ്മൾ മനസ്സിലാക്കുന്ന ഒരു തെറ്റിദ്ധാരണയാണ്, ഒരു വട്ടം ഷുഗറിന് ഗുളി കഴിച്ചാൽ പിന്നെ അത് കാലാകാലം കഴിക്കണം, അതല്ലെങ്കിൽ ഇൻസുലിൻ എടുക്കുകയാണെങ്കിൽ കാലാകാലം ഇൻസുലിൻ എടുക്കണം, അങ്ങനെ ഒരു പ്രശ്നമുണ്ടോ? അത് നമുക്ക് ഇത് കഴിക്കുന്ന സമയത്ത് നമ്മൾ കുറയും, അതൊരു അതിൻ്റെ കൂടെ നമുക്ക് ഈ മെഡിക്കേഷനൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നതല്ലേ? സ്റ്റാർട്ടിങ് തന്നെ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, ഏതൊരു അസുഖവും തുടക്കത്തിൽ തന്നെ അത് ശ്രമിക്കുകയാണെങ്കിൽ, തുടക്കത്തിൽ തന്നെ അത് കണ്ടെത്തുകയാണെങ്കിൽ, തുടക്കത്തിൽ കണ്ടെത്തി എക്സസൈസും ഭക്ഷണ കൺട്രോളൊക്കെ ചെയ്യുകയാണെങ്കിൽ പിന്നെ ഈ മരുന്നിൻ്റെ സപ്പോർട്ടോട് കൂടി നമുക്ക് പൂർണ്ണമായിട്ട് റിട്ടേൺ ചെയ്ത് കൊണ്ടുവരാൻ കഴിയും. ഇനി അതല്ല കുറേ ആയിട്ടുള്ള ആളുകളാണെങ്കിൽ പിന്നീട് ഒരു ഇപ്പം അലോപ്പതി മെഡിക്കേഷൻ ഇംഗ്ലീഷ് മെഡിസിനൊക്കെ ആണെങ്കിൽ അത് പിന്നെ ആ മരുന്ന് കൊണ്ട് ഇങ്ങനെ കൊണ്ടുപോകുക എന്നുള്ളതാണ് അതിന് കഴിയുക. കുറേ ആയിട്ടുണ്ടെങ്കിൽ അതല്ല സ്റ്റാർട്ടിങ്ങിലാണെങ്കിൽ അത് നമുക്ക് റിട്ടേൺ ചെയ്യാണ്ട് വീണ്ടും പാക്കിലിട്ട് കൊണ്ടുവരാൻ കഴിയും. പ്രത്യേകിച്ച് ഹോമിയോപ്പതി മരുന്നൊക്കെ ആണെങ്കിൽ, ഹോമിയോപ്പതി ചികിത്സക്കാണെങ്കിൽ വീണ്ടും കൃത്യമായിട്ട് മരുന്ന് കഴിച്ചിട്ട് അത് ഒരുപാട് കാലം അങ്ങനെ കഴിക്കുക എന്നുള്ളതല്ല. ഏത് ഡോക്ടറും ഒരുപാട് കാലം കൊടുക്കൂല, ഏതൊരു ഹോമിയോ ഡോക്ടറും, അത് കൃത്യമായിട്ട് കുറച്ച് കാലം കൊടുത്താൽ തന്നെ അത് കുറഞ്ഞു കൊണ്ടുവരും. കാരണം അതിൻ്റെ കൂടെ നമ്മൾ പ്രധാനമായിട്ട് നേരത്തെ പറഞ്ഞ എക്സസൈസും ഭക്ഷണവും ഉണ്ട്. അത് രണ്ടും ഇല്ല മരുന്ന് മാത്രമാണെന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലും ഷുഗർ മാറാൻ പോകുന്നില്ല. കാരണം അടിസ്ഥാനപരമായിട്ടുള്ള ഈ 2 കാര്യങ്ങൾ നോക്കുകയും അതിൻ്റെ കൂടെ മരുന്നുകളും ശ്രദ്ധിക്കുകയാണെങ്കിൽ ആ പേഷ്യൻ്റ് എത്രത്തോളം അതിന് ഡെഡിക്കേറ്റഡ് ആണോ, അത് എത്രത്തോളം തയ്യാറാണോ എന്നുള്ളതാണ് പ്രധാനം. അത് തയ്യാറാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് ഈ ഹോമിയോപ്പതി മരുന്നിലൂടെ തന്നെ അത് കുറക്കാൻ കഴിയും, കൺട്രോൾ ചെയ്യാൻ കഴിയും, നിലനിർത്താനൊക്കെ കഴിയും. അതെ അതെ.
അപ്പം കൃത്യമായിട്ടുള്ള ഒരു മെഡിക്കേഷനും അതിന്റെ കൂടെ തന്നെ എക്സസൈസും ചെയ്താൽ നമുക്ക് മരുന്ന് കൺട്രോൾ ചെയ്യാനും പറ്റും, ചെയ്യാനും പറ്റും. അപ്പോൾ ഇതിൽ തന്നെ ഞാൻ പല ആളുകളിലും സംശയങ്ങളാണ് ഞാനിപ്പോൾ സാറായിട്ട് നമ്മളിപ്പോൾ സാറായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, താഴെക്കാണെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അതല്ല സാർ ഓൺലൈൻ കൺസൾട്ടേഷൻ ഒക്കെ വേണമെങ്കിൽ താഴെക്കാണെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓൺലൈൻ കൺസൾട്ടേഷൻ ആണെങ്കിലും അല്ല നേരിട്ട് വന്ന് കൺസൾട്ട് ചെയ്യാനൊക്കെ താഴെക്കാണെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുന്നതാണ്. ഇത് ഇപ്പോൾ ഇപ്പോൾ പല ആളുകൾക്കൊരു സംശയമാണ് ഫ്രൂട്ട്സൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുമെന്നുള്ളത്. പല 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 ഫ്രൂട്ട്സുകളും നമുക്ക് കഴിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഞാൻ ഒഴിവാക്കേണ്ടത്? അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ഇതിന് പ്രധാനമായിട്ട് നമുക്ക് ഒഴിവാക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്താണ്? ഷുഗറുള്ള ആളുകൾ, പ്രമേഹമുള്ള ആളുകൾ നിർബന്ധമായിട്ട് ഒഴിവാക്കേണ്ടത് വൈറ്റ് പോയിസൺ ആണ്, അഥവാ പഞ്ചസാര. പഞ്ചസാര എന്ന് പറഞ്ഞ പ്രോസസ്സ് ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ്, അത് വൈറ്റ് പോയിസൺ ആണ്. അത് എന്തായാലും ഒഴിവാക്കണം. പഞ്ചസാര ഇട്ട് എന്താണെങ്കിലും, ചായ ആണെങ്കിലും ബേക്കറി ആണെങ്കിലും എന്ത് സാധനങ്ങളാണെങ്കിലും പഞ്ചസാര ഇട്ട് ഒഴിവാക്കണം. അപ്പൊ ചില ആളുകൾ ഓട്സ് കഴിക്കാൻ വേണ്ടി പറയുമ്പോൾ ഓട്സ് പഞ്ചസാര ഇട്ട് കഴിക്കുന്നത്, അതിൽ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല. ഷുഗർ കുറക്കാൻ വേണ്ടി അരിക്ക് പകരം ഓട്സ് കഴിക്കാൻ വേണ്ടി പറയുമ്പോൾ ഓട്സിൽ പഞ്ചസാര ഇട്ട് കഴിക്കുന്നതിൽ അർത്ഥമില്ല. പഞ്ചസാര പൂർണ്ണമായിട്ട് ഒഴിവാക്കണം. മറ്റൊന്നാണ് ബേക്കറി പലഹാരങ്ങൾ. ബേക്കറി പലഹാരങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കണം. ഫാസ്റ്റ് ഫുഡ്, ജങ്ക് ഫുഡ് ഒഴിവാക്കണം. കോള ഡ്രിങ്ക്സ്, കാർബണേറ്റഡ് അടങ്ങിയിട്ടുള്ള ഡ്രിങ്ക്സ് ഉണ്ടല്ലോ, അപ്പൊ തരിപ്പുള്ള വെള്ളം, പാക്കഡ് ആയിട്ടുള്ള വെള്ളം, അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കണം. ഇങ്ങനത്തെ ആഹാരങ്ങളാണ് പൂർണ്ണമായിട്ട് ഒഴിവാക്കേണ്ടത്. അതുപോലെ അരിഭക്ഷണങ്ങൾ, അരിഭക്ഷണങ്ങൾ കുറക്കുക എന്നുള്ളതാണ്. നമ്മൾ എത്രത്തോളം ആളും ഇപ്പം അരിഭക്ഷണം, ഒരു നേരം അരിഭക്ഷണം കഴിക്കുക, അത് അളവ് കുറച്ച് കഴിക്കുക. ബാക്കിയുള്ള നേരം മറ്റു ഈ നേരത്തെ പറഞ്ഞ ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറഞ്ഞ ആഹാരങ്ങൾ കഴിക്കുക. പിന്നെ ഒഴിവാക്കേണ്ടതാണ് പുകവലി, മദ്യപാനം. ഇത് പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. ഇതൊക്കെ ഈ പുകവലി മദ്യപാനമൊക്കെ ഒരു ഇത് എല്ലാ അസുഖങ്ങളെയും ട്രിഗർ ചെയ്യുന്നുണ്ട്. പുകവലിക്കുന്ന ആൾക്ക് ഷുഗർ കൂടും, ഓട്ടോമാറ്റിക് ആണ്. പിന്നെ അതുപോലെ ഒഴിവാക്കേണ്ട സാധനമാണ് ടെൻഷൻ എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ ഇതുവരെ പറഞ്ഞ കാര്യങ്ങളൊക്കെ, ഇപ്പം പഞ്ചസാര ഉള്ള ഒരാൾ കഴിച്ച്, ഷുഗറുള്ള ഒരാൾ പഞ്ചസാര കഴിച്ച് ഷുഗർ കൂടും, ഉറപ്പാണ്. പക്ഷെ അങ്ങനെ ഫിസിക്കലായിട്ടുള്ള ഒരു സംഭവം ഇല്ലാതെ ടെൻഷൻ ഉണ്ടായാലും ഷുഗർ കൂടും. ഇപ്പൊ ഒരു ഷുഗർ ഉള്ള ഒരാൾ ഒരു പെട്ടെന്ന് ടെൻഷൻ വരുന്നു, ഒരു ഫാമിലിയിലുള്ള ഒരു മക്കളുമായിട്ടുള്ള പ്രശ്നമാവാം, വേറെ എന്തെങ്കിലും സാമ്പത്തികമായിട്ടുള്ള പ്രശ്നമാവാം, അതായത് ടെൻഷൻ വന്നാൽ, ആൻസൈറ്റി വന്നാൽ അവരുടെ ഷുഗർ കൂടും, ഓട്ടോമാറ്റിക്കലി ഷുഗർ കൂടും. അഥവാ ഈ ഷുഗർ ടെൻഷൻ വരുന്നതോടുകൂടി നമ്മുടെ ഹോർമോൺ, നേരത്തെ പറഞ്ഞതുപോലെ ഹോർമോൺസ് ഒക്കെ ബാധിച്ചുകൊണ്ട് കിടക്കുകയാണ്. നമ്മൾ ഹോർമോൺസിനെ മൊത്തം ബാധിച്ചുകൊണ്ട് കിടക്കുകയാണ്. ഈ ഹോർമോൺ ഇംബാലൻസ് വരികയും കൃത്യമായിട്ട് അത് നമ്മുടെ ഷുഗറിനെ ബാധിക്കുകയും ഷുഗർ ചൂട്ടപ്പെടുകയും ചെയ്യും. അങ്ങനെ ഇത്തരത്തിലുള്ള പ്രയാസങ്ങളൊക്കെ ഈ ഷുഗറിന്റെ കാര്യത്തിൽ ഒഴിവാക്കേണ്ട കാര്യങ്ങളാണ്. ടെൻഷൻ ഒഴിവാക്കണം, മദ്യപാനവും പുകവലി ഒഴിവാക്കണം, പഞ്ചസാര ഒഴിവാക്കണം, ഇതിലുള്ള അമിതമായിട്ടുള്ള ബേക്കറി കാര്യങ്ങൾ, ഫാസ്റ്റ് ഫുഡ് ഒക്കെ ഒഴിവാക്കണം. ഫ്രൂട്ട്സ് എന്ന് പറയുന്നത് നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള സംഭവമാണ്, അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കേണ്ട കാര്യമില്ല. അമിതമായിട്ട് കഴിക്കാൻ പാടില്ല എന്നുള്ളതാണ്. മൈസൂർ പഴം കഴിക്കുകയാണെങ്കിൽ ഒരു മൈസൂർ പഴം ഒരാൾക്ക് കഴിക്കാം, പ്രശ്നമില്ല. ഒരു ആപ്പിൾ കഴിക്കണമെങ്കിൽ ഒരു ആപ്പിൾ ധൈര്യമായിട്ടൊരു ദിവസം കഴിക്കാം, പ്രശ്നമില്ല. ഇങ്ങനെ കഴിക്കുന്നതിന് മിതത്വം ഉണ്ടാകുക, അളവ് കുറക്കുക, അമിതമായിട്ടത് കഴിക്കാതിരിക്കുക. പക്ഷേ നാച്ചുറൽ ആയിട്ടുള്ള ഫ്രൂട്ട്സിന്റെ സ്വീറ്റ്സ് ഒന്നും നമ്മളെ പഞ്ചസാരയോ അരിഭക്ഷണമോ കൂടുന്നത് പോലെ ഷുഗർ ഷൂട്ടപ്പ് ചെയ്യില്ല. അപ്പൊ സാർ, ഞാൻ ഒരു അനുഭവം കേട്ടിട്ടുണ്ടായിരുന്നു. ഒരു പേഷ്യന്റിന്റെ അനുഭവമാണ്. അവര് വരുന്ന സമയത്ത് വളരെ ഹൈ ആയിരുന്നു പ്രഷർ, അല്ല ഷുഗർ. പിന്നെ അതിൽ ഒരുപാട് അവര് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അവര് കൃത്യമായിട്ടുള്ള ഒരു കാര്യങ്ങളൊക്കെ സാറ് പറഞ്ഞ പോലെ ചെയ്ത സമയത്ത് അവർക്ക് ഷുഗർ പെട്ടെന്ന് നോർമൽ ആവുകയും പിന്നീട് അവർക്ക് മരുന്നൊന്നും എടുക്കേണ്ടി വേണ്ട എന്നുള്ള സിറ്റുവേഷനിലേക്ക് എത്തിയതാണ്. അത് എങ്ങനെയാണ് സാറ് അവർക്ക് എങ്ങനെയായിരുന്നു ഇത്രയും പെട്ടെന്ന് അവർ ഷുഗർ കുറയ്ക്കാനൊക്കെ ഉണ്ടായത്? ഒരു സാർ ഒന്ന് അവർ നമ്മളെ പ്രേക്ഷകർക്ക് കൂടി ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്താൽ പല ആളുകളും ഇങ്ങനെ കോംപ്ലിക്കേഷൻ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അതൊന്ന് സാർ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കും. അതായത് ഒന്നാമത് പ്രധാനമായിട്ട് ഈ പ്രമേഹത്തെ കുറിച്ച് ഒരുപാട് മിഥ്യാധാരണകൾ ഉണ്ട് ആളുകൾക്ക്. ആ മിഥ്യാധാരണകൾ അദ്ദേഹത്തിന് ഒഴിവാക്കി കൊടുത്തു എന്നുള്ളതാണ്. അദ്ദേഹത്തെ ഇരുത്തി കൃത്യമായിട്ട് എന്താണ് പ്രമേഹം എന്നുള്ളതും പ്രമേഹത്തിന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തു. എന്തൊക്കെയാണ് ഒഴിവാക്കേണ്ടതെന്നുള്ള കൃത്യം പറഞ്ഞു കൊടുത്തു. കൃത്യമായിട്ട് പ്ലാൻ പറഞ്ഞു കൊടുത്തു. അപ്പം കൃത്യമായിട്ട് സാധാരണ നമ്മളെല്ലാവരും കേൾക്കുന്നത് പോലെ ഇത് കഴിക്കാൻ പാടില്ല, അത് കഴിക്കാൻ പാടില്ല, പഞ്ചസാര കഴിക്കാൻ പാടില്ല എന്നുള്ളതിന് വ്യത്യസ്തമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തു. അവരോട് ഞാൻ ചോദിച്ചു, നിങ്ങൾ ഡെഡിക്കേറ്റഡ് ആണോ, നിങ്ങൾ ഇതിന് തയ്യാറാണോ, ഷുഗർ കുറക്കണം എന്ന് 100% നിങ്ങൾക്ക് ഉറപ്പാണോ എന്ന് ചോദിച്ചപ്പോൾ അവരതിന് 100% തയ്യാറാണ്. എന്ത് ചെയ്യാനും അവർ തയ്യാറാണ്, എന്ത് ചെയ്യാനും തയ്യാറാണ്, ഭക്ഷണം പൂർണ്ണമായിട്ട് ഒഴിവാക്കാനും തയ്യാറാണെന്ന് അവർ പറഞ്ഞത്. പക്ഷെ ഞാൻ ഭക്ഷണം ഒഴിവാക്കുക എന്നുള്ളതല്ല, ചെയ്യുന്ന കാര്യം വൃത്തിയായിട്ട് ചെയ്യാം. നമ്മൾ ചെയ്യുന്ന ഒരു പ്ലാന് കൃത്യമായിട്ട് എക്സസൈസ് നിർബന്ധമായിട്ട് ഡെയിലി 45 to 1 hour ഡെയിലി എക്സസൈസ് ചെയ്യണം എന്ന് പറഞ്ഞു കൊടുക്കുകയും അത് കൃത്യമായിട്ട് അവർ ഫോളോ ചെയ്തു. അത് കൃത്യമായിട്ട് അവർ രാവിലെ എഴുന്നേൽക്കുകയും നടക്കുകയും ചെയ്തു. കുറച്ച് ഒരു ഏജിലായിട്ടുള്ള ഒരാളായിരുന്നു, പക്ഷെ അദ്ദേഹത്തിന്റെ ഷുഗർ സ്റ്റാർട്ടിങ്ങിലായിരുന്നു, കുറച്ചുകൂടെ തുടങ്ങിയിട്ട് അധികമായിട്ട് ആയിരുന്നില്ല. മുമ്പ് വേറെ ഏതോ 1-2 doctors കാണിച്ച് മരുന്ന് കഴിച്ചിട്ടുണ്ട്.
പക്ഷെ എൻ്റെ അടുത്തേക്ക് വന്നതിന് ശേഷം കൃത്യമായിട്ട് എന്തെങ്കിലും തയ്യാറാണെന്ന് പറഞ്ഞപ്പോൾ അവർ ഇതുവരെയൊക്കെ ചെയ്തിരുന്നത് എക്സസൈസ് ചെയ്തിരുന്നു, ഒന്ന് രണ്ട് ദിവസം ചെയ്യും, നിർത്തും, ഒന്ന് രണ്ട് ദിവസം ചെയ്യും. ഞാൻ പറഞ്ഞു കൃത്യമായിട്ട് ദിവസവും ചെയ്യാൻ തയ്യാറാണോ നമുക്ക് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാം. അങ്ങനെ തന്നെ ഞാൻ പറയാറുള്ളത് ഈ ട്രീറ്റ്മെൻറ്റ് ഭക്ഷണവും ഈ എക്സസൈസും കൃത്യമായിട്ട് ചെയ്യാൻ ചെയ്യാൻ തയ്യാറുള്ള ആളുകൾക്ക് മാത്രമേ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് കാര്യമുള്ളൂ. അല്ലാതെ വെറുതെ നമ്മുടെ സമയവും അവരുടെ പൈസയും കളഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ കൃത്യമായിട്ട് അവർ തയ്യാറാണെന്ന് പറയുകയും കൃത്യമായി അവരോട് എന്തൊക്കെ കഴിക്കണം, ഇനി മുതൽ പഞ്ചസാര എന്ന് പറയുന്ന സാധനം നിങ്ങൾ കൈകൊണ്ട് തൊടാൻ പാടില്ല, പഞ്ചസാര പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. മറ്റത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ആഹാരത്തിന്റെ ചാർട്ട് ഉണ്ടാക്കുക. രാവിലെ ഈ അരി ഭക്ഷണത്തിന് പകരം ഇത്തരത്തിലുള്ള സലാഡ്സ് ഒക്കെ അടങ്ങിയിട്ടുള്ളത്, ഒരു ഏതെങ്കിലും ഒരു ഫ്രൂട്ട് ആണെങ്കിൽ ഒരു ഫ്രൂട്ട് കഴിക്കുക, അതുപോലെ ഓട്സ് കൊണ്ടുള്ള ആഹാരങ്ങൾ കഴിക്കുക, ഇങ്ങനെ അതുപോലെ രാഗി പോലെയുള്ള ആഹാരങ്ങൾ കഴിക്കുക, അങ്ങനെ ഒരു നേരത്തെ ഫുഡ് അങ്ങനെ അതാക്കാൻ പറഞ്ഞു. ഏതെങ്കിലും ഒരു ആഹാരം അവരെ സെലക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഉച്ചക്ക് മാത്രം അരിഭക്ഷണം കഴിക്കാൻ വേണ്ടി പറഞ്ഞു, അരിഭക്ഷണം ഒറ്റ കോരി മാത്രം അരിഭക്ഷണം കഴിക്കുക, ബാക്കി വിശപ്പ് മാറാൻ കുറെ സലാഡ്സ് അരിഞ്ഞിട്ട് കഴിക്കുക, അതിൽ ഇലക്കറികൾ, പച്ചക്കറികൾ, ചെറുപയർ, കടല, ഇതൊക്കെ കൂടുതലായിട്ട് കഴിക്കാൻ വേണ്ടി പറയുന്നത്. ഇത് ഏതാണ് അവർക്ക് അന്ന് ഇഷ്ടമുള്ളത് അന്ന് അവർ കൂടുതൽ കഴിക്കുക. അത് കഴിക്കുമ്പോൾ അവരുടെ വിശപ്പും മാറും, എന്നാൽ കൂടുതലായിട്ടുള്ള അരിഭക്ഷണം ശരീരത്തിലേക്ക് ചെന്നിട്ടില്ല. അതുപോലെ രാത്രി അങ്ങനെ തന്നെ, രാത്രി ചപ്പാത്തി ആണെങ്കിൽ അതിൽ കൂടുതലായിട്ട് മറ്റു ഇലക്കറികളും സലാഡ്സും കഴിക്കാൻ വേണ്ടി പറയും. അല്ലാന്നുണ്ടെങ്കിൽ രാത്രി ഭക്ഷണം ഏതെങ്കിലും ഒരു ഫ്രൂട്ട് മാത്രം ആക്കാൻ വേണ്ടി പറയും, അല്ലെങ്കിൽ ഏതെങ്കിലും ഈ രാഗിയോ അല്ലെങ്കിൽ ഓട്സോ ഒക്കെ ആണെങ്കിൽ അതൊരു നേരം കഴിക്കാൻ വേണ്ടി പറയും. ഇങ്ങനെ അത് കൃത്യമായിട്ട് മരുന്ന് മറ്റു പഞ്ചസാര ഇല്ലാതെ കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ വേണ്ടി പറയും. ഇത് ഒന്നോ രണ്ടോ ദിവസമല്ല, നിങ്ങൾ മാസങ്ങൾ തുടർച്ചയായിട്ട് ഇനി നിങ്ങൾ ഇത് കഴിക്കണം എന്ന് പറഞ്ഞിട്ട് ഇത് ഫോളോ ചെയ്യണം, എക്സസൈസ് ഫോളോ ചെയ്യണം, വെള്ളം നന്നായിട്ട് കുടിക്കണം, ടെൻഷൻ ഒഴിവാക്കണം. എന്തെങ്കിലും ടെൻഷനോ പ്രയാസങ്ങളോ വരികയാണെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ കൂടുതലായിട്ട് ചെയ്യുക. നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഹോബി ആവാം, യാത്രയാണെങ്കിൽ യാത്ര ചെയ്യാം, ഇഷ്ടപ്പെട്ട ആളോട് സംസാരിക്കണമെങ്കിൽ സംസാരിക്കാം. അങ്ങനെ ടെൻഷനുള്ള ഒരു അറ്റ്മോസ്ഫിയറിൽ നിന്ന് നിങ്ങൾ മാറി നിൽക്കുക. അത് എന്ത് പ്രയാസമാവും, ജോലിയാവും, അത് മാറ്റിക്കേണ്ടി വരും, കുറച്ച് റിസ്ക് എടുക്കേണ്ടി വരും. അതിന് നിങ്ങൾ മാത്രമല്ല, അപ്പം നിങ്ങൾക്ക് വേണ്ടി ഇത്തരത്തിലുള്ള ഫുഡുകൾ, ഇപ്പം ഈ ഓയിലി ഫുഡും അതുപോലെ പഞ്ചസാര ഉള്ളതും ബേക്കറികളൊക്കെ ഒഴിവാക്കിയിട്ടുള്ള ഫുഡ് നിങ്ങൾക്ക് ഉണ്ടാക്കി തരാൻ നിങ്ങൾക്ക് ഉള്ള നിങ്ങളുടെ വീട്ടുകാർ സപ്പോർട്ട് ചെയ്യേണ്ടി വരും. അങ്ങനെ അദ്ദേഹം തയ്യാറായി എന്ന് മാത്രമല്ല, അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ വീട്ടുകാർ നന്നായി സപ്പോർട്ട് ചെയ്തു, നല്ല രീതിയിൽ ഇതുപോലെ കൃത്യമായിട്ട് പ്ലാൻ ചെയ്തു. അതോടൊപ്പം നമ്മൾ കൊടുത്ത മരുന്നും കഴിച്ചു. കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത പോലെ തന്നെ ചില ആളുകൾ ഒന്നോ രണ്ടോ മൂന്നോ മാസം മരുന്ന് കഴിക്കും, പിന്നെ അവർ വരില്ല, കാരണം അവർക്കും എടുത്തു കുറയുന്നില്ല എന്ന് കാണുമ്പോൾ അവർ വരുന്നില്ല. ഇത് അവർ കുറച്ച് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ കൃത്യമായിട്ട് മരുന്ന് കഴിക്കാൻ തയ്യാറായി. കൃത്യമായിട്ട് മരുന്ന് കഴിക്കുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് ഓരോ മാസം കൂടുമ്പോൾ നമ്മൾ ഇങ്ങനെ ചെക്ക് ചെയ്യും, കാരണം അത് റിസൾട്ട് ഉണ്ടോ എന്ന് അറിയണല്ലോ, ഇല്ലെങ്കിൽ എക്സസൈസിൽ കൂട്ടണോ, ഭക്ഷണം ഇനിയും കുറക്കണോ, ഈ മരുന്നിൽ എന്തെങ്കിലും ഡോസ് കൂട്ടണോ എന്ന് അറിയണല്ലോ. കൃത്യമായിട്ട് ചെക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വന്നു. അങ്ങനെ വളരെ ഫാസ്റ്റ്, സാധാരണ കുറച്ച് അധികം സമയമെടുക്കാറുണ്ടെങ്കിലും ഇത് അധികം ഒന്നും സമയമെടുക്കാതെ തന്നെ വളരെ പെട്ടെന്ന് പോലെ ഷുഗർ കുറക്കാനും, പിന്നീട് അവിടെ മരുന്ന്, സാധാരണ മരുന്ന് അങ്ങനെ കുറേ കാലം കഴിഞ്ഞിട്ട് കുറക്കാറ്, മരുന്ന് വളരെ കുറച്ച് മരുന്ന് ഇല്ലാതെ തന്നെ അഥവാ ഈ എക്സസൈസും ഭക്ഷണ കൺട്രോളിലൂടെ തന്നെ ഈ ഷുഗർ നോർമൽ രീതിയിലേക്ക് കൊണ്ടുവരാൻ അവർക്ക് കഴിഞ്ഞു എന്നുള്ളത് അവർക്ക് ഇന്നും അത്, എനിക്കും അത് ഞാൻ അവരോട് പറയുമ്പോൾ ഇത്തരത്തിൽ ആളുകൾ ഇത് ഏറ്റെടുക്കൂല, ഇത്തരത്തിൽ ആളുകൾ കൃത്യമായിട്ട് ഇത് ചെയ്യൂല, നമ്മൾ പറഞ്ഞാലും കൃത്യമായിട്ട് ചെയ്യൂല. അപ്പൊ ഇതൊക്കെ ചെയ്യും, പക്ഷെ കൃത്യമായിട്ട് ചെയ്യൂല. ഇങ്ങനെ കൃത്യമായിട്ട് ചെയ്ത് കാരണം അദ്ദേഹത്തിന് കിട്ടിയ റിസൾട്ട് അത് ഇപ്പോഴും ഭയങ്കര സന്തോഷമാണ് കാര്യം. അതെ, അത് നമ്മള് പല ആളുകൾക്കുള്ള തെറ്റിദ്ധാരണകൾ മാറ്റിയാൽ തന്നെ നമുക്ക് ഈ ഒരു ഷുഗറൊക്കെ കൃത്യമായിട്ട് കൺട്രോൾ ചെയ്ത് പോകാൻ പറ്റുന്നതാണ്. ഇപ്പൊ സാറ് പറഞ്ഞ പോലെ നല്ല നല്ല ഫുഡ് കഴിക്കുക, പിന്നെ നല്ല രീതിയിൽ എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പൊ അതിൻ്റെ ഇടയിൽ സാറ് പിന്നെ ഡയറ്റ് പ്ലാൻ ഒരു ഏകദേശ രൂപം തന്നല്ലോ, പക്ഷെ അതിൽ എനിക്ക് കുറച്ചും കൂടെ ഒന്ന് ക്ലാരിറ്റി ഇവർക്ക് കൊടുക്കാൻ നല്ലതെന്ന് വെച്ചാൽ, ഈ കുറച്ച് കഴിക്കാൻ പറ്റുന്ന പഴങ്ങൾ ഒന്നുകൂടി എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുക, അതുപോലെ തന്നെ പച്ചക്കറികൾ ഒന്നുകൂടി പറഞ്ഞു കൊടുക്കുക, അതുപോലെ ഈ ധാന്യങ്ങൾ എത്രത്തോളം കഴിക്കണം എന്നുള്ളത് പല ആളുകൾക്കും ഡിപ്പെൻസ് ആയിരിക്കും. അതായത് ഓരോരുത്തർക്കും ഓരോ രൂപത്തിലായിരിക്കും കഴിക്കാണ്ടാവുന്നതാണ് മനസ്സിലാകുന്നത്. പക്ഷെ എന്നാൽ പോലും ഒരു നോർമൽ ആളുകൾക്ക് നമുക്ക് രാവിലെ ഇപ്പോൾ കഴിക്കാൻ പറ്റുന്ന ഫുഡുകളൊക്കെ അത് എന്തൊക്കെ ഉൾപ്പെടുത്തണം എന്നുള്ളത് ഒന്നും കൂടി ഡീറ്റെയിൽ ആക്കി പറഞ്ഞാൽ കുറച്ചും കൂടി അവർക്ക് ഉപകാരമായിരിക്കും. അത് കൃത്യമായിട്ട് ഇപ്പോൾ ഈ ഡയബറ്റിക്കുള്ള ആളുകൾ ഓരോരുത്തർക്കും ഡിഫറെൻ്റ് ആയിരിക്കും. കാരണം ചിലപ്പോൾ ഡയബറ്റിക്കുള്ള ആളുകൾ, പ്രമേഹമുള്ള ആളുകൾക്ക് കൊളസ്ട്രോൾ ഉണ്ടാവും, അതെ, അല്ലെങ്കിൽ അവർക്ക് യൂറിക് ആസിഡ് ഉണ്ടാവും, അതിൻ്റെ കൂടെ കാർഡിയക് പേഷ്യൻ്റ് ആവും. അപ്പോൾ അതുകൂടെ പരിഗണിച്ചിട്ട് കൃത്യമായിട്ട് അവരുടെ ഡോക്ടർ അല്ലെങ്കിൽ പീഡിയാട്രിഷ്യൻ ഒക്കെ പറയുമ്പോഴാണ് അവർക്കുള്ളൊരു ചാർട്ട് പ്ലാൻ കിട്ടുക. എന്നാലും കോമൺ ആയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ രാവിലെ കഴിക്കുകയാണെങ്കിൽ, രാവിലെ എന്തെങ്കിലും ഭക്ഷണങ്ങൾ കഴിക്കുകയാണെങ്കിൽ അത് അരിഭക്ഷണം അല്ലാത്തൊരു ഭക്ഷണം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ രാഗി പോലെയുള്ളതാവാം, രാഗി കഴിക്കാം,
ഇപ്പോൾ ഇത് രാഗി കഴിക്കുകയാണെങ്കിൽ രാഗി കഴിക്കാം, അതല്ല ഓട്സ് ആണെങ്കിൽ ഓട്സ് കഴിക്കാം, അത് കഴിക്കാം. ഇനി അതല്ല നമ്മൾ രാവിലെയും മിത്തത്തിലുള്ള മറ്റെന്ത് ഫ്രൂട്ട് കഴിക്കുകയാണെങ്കിൽ ഫ്രൂട്ട്സ് കഴിക്കാം. അപ്പോൾ ഒരു മൈസൂർ പഴമാണെങ്കിൽ ഒറ്റ മൈസൂർ പഴം കഴിക്കാം, ഒരു ആപ്പിൾ ആണെങ്കിൽ ഒരു ഒറ്റ ആപ്പിൾ കഴിക്കാം, ഓറഞ്ച് കഴിക്കാം. അങ്ങനെ ഇത് കഴിക്കുന്നതൊക്കെ ഒറ്റ ഒന്ന് കഴിക്കുക എന്നുള്ള അർത്ഥത്തിലാണ്. ഇപ്പൊ നേന്ത്രപ്പഴം, വലിയ നേന്ത്രപ്പഴമൊക്കെ ആണെങ്കിൽ നല്ല ഷുഗറിലാണെങ്കിൽ അര നേന്ത്രപ്പഴമാണ് കഴിക്കേണ്ടത്. ഈ ഒരു അർത്ഥത്തിൽ അത് അളന്ന് തിട്ടപ്പെടുത്തി കഴിക്കുക എന്നുള്ളതാണ്. പിന്നെ ഉച്ചക്ക് കഴിക്കുകയാണെങ്കിൽ ചോറ് നേരത്തെ പറഞ്ഞു ഒറ്റക്കോരി ചോറ് കഴിക്കുക. ഉച്ചക്ക് ചോറ് കഴിക്കണം, ചോറ് പൂർണ്ണമായിട്ട് ഒഴിവാക്കേണ്ടതില്ല, കുറച്ച് കാർബോഹൈഡ്രേറ്റും ചെല്ലേണ്ടതുണ്ട് ശരീരത്തിൽ. ഒറ്റക്കോരി കഴിക്കുക, ബാക്കി അതിലേക്ക് നമ്മളെ കക്കരിക്ക പോലെയുള്ള വെള്ളരിക്ക പോലെയുള്ള കക്കരിക്ക അരിഞ്ഞിട്ട് കഴിക്കുക. പച്ചക്കറികൾ ഉണ്ടല്ലോ, അങ്ങനത്തെ ഒക്കെ സലാഡ്സ്, സലാഡ്സിലേക്ക് അരിഞ്ഞിടുന്ന പച്ചക്കറികൾ അരിഞ്ഞ് കഴിക്കാം. ഇങ്ങനെ നമ്മൾ അരിഞ്ഞിട്ട് കഴിക്കുന്ന പച്ചക്കറികൾ കഴിക്കുക. അതുപോലെ ഇലക്കറികൾ, പച്ചക്കറികൾ, ബീട്രൂട്ട്, അതുപോലെയുള്ള അമരക്ക പോലെയുള്ള പയറുവർഗ്ഗങ്ങൾ പോലെയുള്ളവ കഴിക്കുക. പ്രോട്ടീൻ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ധാന്യങ്ങൾ കഴിക്കുക, മമ്പയർ, കടല, ചെറുപയർ അങ്ങനെയുള്ളത് കഴിക്കുക. ഇതൊക്കെ ഇതിൽ ഒരു പാർട്ടി കഴിക്കാം. ചില ആളുകൾ ഈ ചെറുപയറും മമ്പയറും തന്നെ രാത്രി ഭക്ഷണമായി കഴിക്കും. ഈ ചെറുപയറും മമ്പയറും വേവിച്ചെടുത്തിട്ട് അത് രാത്രി ഭക്ഷണമായിട്ട് കഴിക്കുന്ന ആളുകളുണ്ട്. അതിന്റെ കൂടെ കുറച്ച് സലാഡ്സ് കഴിഞ്ഞിട്ട് രാത്രി കഴിക്കും. ഇപ്പൊ ചപ്പാത്തി കഴിക്കുന്നവരുണ്ട്, അപ്പൊ എല്ലാ ദിവസവും ചപ്പാത്തി കഴിക്കുമ്പോൾ അവർക്കും എടുക്കും. അപ്പൊ ഒരു ദിവസം ചപ്പാത്തിക്ക് പകരം അവർ ഈ രാഗി എന്തെങ്കിലും കഴിക്കുന്നു. അതിന് അതുപോലെ തന്നെ ഉച്ചക്കത്തെ ചോറ്, വൈറ്റ് അരിക്ക് പകരം റെഡ് റൈസ് ആണ് കഴിക്കേണ്ടത്. ചുവന്ന അരി, മട്ടരി പോലെയുള്ളതാണ്, അതാണ് ഏറ്റവും നല്ലത്. അതുപോലെ രാത്രി സലാഡ്സ് കഴിക്കുക, സലാഡ്സ് അരിഞ്ഞിട്ട് സലാഡ്സ് കഴിക്കുക. ഇത്തരത്തിലുള്ള ആഹാരങ്ങളാണ് കൂടുതലായിട്ട് കഴിക്കേണ്ടത്. ഇതാണ് കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത്. രാത്രി നേരത്തെ പറഞ്ഞ പോലെ ഫ്രൂട്ട് കഴിക്കുകയാണെങ്കിൽ അങ്ങനത്തെ ഫ്രൂട്ട് കഴിക്കുക. മമ്പയർ കൊണ്ടുള്ള എന്തെങ്കിലും പലഹാരങ്ങൾ ഉണ്ടാക്കാം. അതൊന്നും മധുരം ഉണ്ടാക്കാതെ, അതുപോലെ കൂടുതൽ എണ്ണ മഴങ്ങൾ ചേർക്കാതെ നല്ല രീതിയിലുള്ള ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പം സാർ അത്രയും എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ട്. അതായത് എങ്ങനെ കഴിക്കണം, എന്തൊക്കെ കഴിക്കണം, ഏതൊക്കെ രീതിയിൽ എക്സസൈസ് ചെയ്യണം. അതായത് പല ആളുകളും പല രീതിയിലുള്ള ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യുന്നവരാണ്. പ്രൊഫഷണൽ ജോലികളാണെങ്കിൽ ഐ ടി ഫീൽഡൊക്കെ ആണ്, അവർക്ക് പറഞ്ഞ പോലെ ഇരുന്ന് പണി, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അതേ അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അവരുടെ തിരക്കിലുള്ള നേഴ്സുമാരാണെങ്കിലും പല നേഴ്സുമാരും കേട്ടിട്ടുണ്ട് എനിക്ക് ഫുഡ് കഴിച്ചോ എന്ന് ചോദിച്ചാൽ രാവിലെ ഒരു ചാപ്പി കുടിച്ചു, എപ്പോൾ രാത്രി 9 മണിക്ക് ചോദിക്കുന്നതായിരിക്കും എന്തോ കഴിച്ചോ എന്ന് ചോദിക്കുമ്പോൾ രാവിലെ 9 മണിക്ക് ഒരു കാപ്പി കുടിച്ചെന്ന് പറയും. കാരണം അവരൊക്കെ ഫുഡ് ഒഴിവാക്കുകയാണ്. അപ്പം ഒഴിവാക്കുന്നതും നമ്മുടെ ശരീരത്തിന് അത്രയും ദോഷം ചെയ്യുന്നുണ്ട്. അപ്പം അത് കൃത്യമായിട്ടുള്ള സമയം ഇല്ലെങ്കിൽ പോലും എന്തെങ്കിലും ലൈറ്റായിട്ടെങ്കിലും എന്തെങ്കിലും കഴിക്കുക എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. അപ്പം സാർ അത്രയും നമ്മൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ട് എന്തൊക്കെ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ സാറെ കൺസൾട്ടേഷനോ കാര്യങ്ങളോ നിങ്ങൾക്ക് വേണമെങ്കിൽ താഴെ തന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ചെയ്യാവുന്നതാണ്. പിന്നെ ഇത്രയും നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യുന്ന സാർക്ക് നമ്മളെ ഭാഗത്തു നിന്ന് താങ്ക് യു പറയുകയാണ്. വളരെ സന്തോഷം. എന്നാൽ നമുക്ക് മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം. താങ്ക് യു.